Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Katha Mahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yuthapatagamalam Shri Gurun Vaishnavamsa Shri Rupam Sagrajadam Sahaganarakmunathanvidam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahaganalalita Shri Vichakhanidam Sam. He Krishna Karuna Sindho Dina Bando Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavanishwari Rishabhanu Sude Devi Pranamami Hari Priye. Vansha Kalpatarubhyasya Kripa Sindubhya Eva Cha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Prestaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Hare Krishna. ISKCON Mangaluru ഏർപ്പാടാക്കിയിരിക്കുന്ന ഓൺലൈൻ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോൾ ഭഗവത്ഗീത എല്ലാവരും വായിച്ചു കാണും എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത എല്ലാവരുടെയും കയ്യിലുണ്ടാകും അല്ലെ? ഭഗവത്ഗീത ഇല്ലാത്തവരുണ്ടോ? എല്ലാവരും വായിച്ചു കാണും അല്ലെ? പക്ഷെ നമ്മൾ ഭഗവത്ഗീത ISKCON ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദ രചിച്ചിരിക്കുന്ന ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം നമുക്ക് പറയാം. ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. അതിന്റെ പുറംചട്ടയാണ് ഇത് കാണിക്കുന്നത്. അപ്പോ ISKCON എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ISKCON അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. ഇപ്പോൾ എല്ലാ ദിക്കിലും ISKCONന്റെ ബ്രാഞ്ചുകൾ കൂടുതലായിട്ട് തുറക്കുന്നുണ്ട്. അപ്പോൾ ISKCON പ്രധാനമായിട്ട് കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു ആത്മീയ സംഘടനയാണ്. കൃഷ്ണ അവബോധം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അവബോധം, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവ്, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു ആത്മീയ സംഘടനയാണ്. ആത്മീയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ISKCONിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുള്ളൂ. കാരണം നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അതിനായിട്ട് നമ്മൾ ഊന്നൽ കൊടുക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന ശരീരമല്ല എന്നുള്ളത് തന്നെ ഭഗവത്ഗീതയിലൂടെയും ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്.
അതായത് നമ്മൾ ഈ ശരീരമല്ല, ഈ ശരീരമായിട്ട് അകത്തിരിക്കുന്ന, ഈ ശരീരത്തിനുള്ളിൽ, ഈ ശരീരത്തിന് ജീവൻ കൊടുക്കുന്ന, പ്രാണൻ കൊടുക്കുന്ന, ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന, ശക്തി കൊടുക്കുന്ന ഒരു ജീവ ആത്മാവ് ഈ ശരീരത്തിനുള്ളിലുണ്ട്. നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള, ശാരീരികമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് ആ ജീവാത്മാവിനെ കാണാനോ അറിയാനോ ഒന്നും നമുക്ക് സാധ്യമാകുന്നില്ല. എന്നാൽ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ അംശമായിട്ടുള്ള മമൈവാംശോ ജീവലോകെ ജീവഭൂതഃ സനാതനഃ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നു. മമൈവാംശോ, എന്റെ അംശമായിട്ടുള്ള, ഭഗവാൻ പറയുന്നത് ഈ ശരീരത്തിനകത്ത് വസിക്കുന്ന ജീവാത്മാവ് എന്റെ അംശമാണ് എന്ന്. ഭഗവതംശമായത് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഒരു ചെറിയ അളവിൽ ആ ജീവാത്മാവിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ജീവാത്മാവ് സനാതനഃ, ആ ജീവാത്മാവിന് ഒരിക്കലും നാശം വരുന്നില്ല. സനാതനനാണ്, ശാശ്വതനാണ് ആ ജീവാത്മാവ്. ആ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ നമ്മളെ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നമ്മൾ ഈ ശരീരമാണ് നമ്മൾ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ ശരീരത്തിനെ പോഷിപ്പിക്കുവാനും ശരീരത്തിനെ സുഖിപ്പിക്കുവാനും ശരീരത്തിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പരിരക്ഷണങ്ങളും നമ്മൾ നൽകുന്നു. പക്ഷേ അതിനുള്ളിൽ വസിക്കുന്ന, ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ച് ഭഗവാന്റെ അംശമാണ് താൻ എന്നുള്ള സത്യാവസ്ഥയെ പൂർണ്ണമായിട്ടും മറന്നു പോയിരിക്കുന്ന ആ ജീവാത്മാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ ജീവാത്മാവിന് വേണ്ടുന്നതെല്ലാം നമ്മൾ നൽകുന്നില്ല. ജീവാത്മാവിന് എന്താണ് വേണ്ടത്? ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ തിരിച്ചു കിട്ടണം. അതായത് താൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ് തിരിച്ചു കിട്ടണം. ആ ജ്ഞാനത്തിലേക്ക് ജീവാത്മാവ് വരണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ജീവാത്മാവ് താൻ സ്വീകരിച്ചിരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലാണ്. ആ അവബോധം മാറ്റി തന്റെ യഥാർത്ഥ അവബോധം, അതായത് താൻ കൃഷ്ണന്റെ അംശമാണ് എന്നുള്ള അവബോധം, അതാണ് കൃഷ്ണ അവബോധം. ആ കൃഷ്ണ അവബോധത്തിലേക്ക് ജീവാത്മാവിനെ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആ അവബോധത്തിലേക്ക് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം? അതിനെ പഠിപ്പിക്കുന്നതാണ് ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. അത് ആ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി രൂപപ്പെടുത്തിയ അതിന്റെ സ്ഥാപക ആചാര്യരാണ് ഞങ്ങൾ എല്ലാവരും വളരെ സ്നേഹത്തോടെ ആരാധനയോടെ വിളിക്കുന്ന ശ്രീല പ്രഭുപാദർ. എല്ലാവരും കേട്ട് കാണും ശ്രീല പ്രഭുപാദർ. അദ്ദേഹം വളരെ വലിയ ഒരു ഭാഗവതോത്തമനായിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ എല്ലാ മനുഷ്യരോടുമുള്ള അതിയായിട്ടുള്ള കരുണ മൂലമാണ് അദ്ദേഹം പാശ്ചാത്യ നാടുകളിലും പോയി അവിടെ കഷ്ടപ്പെടുന്ന നമ്മൾ ഭാരതീയർക്ക് കുറച്ചെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള അവബോധം പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. കാരണം നമ്മൾ എപ്പോഴും ആ അമ്പലങ്ങളിൽ പോകുകയും നമ്മൾ അങ്ങനെ സ്വാർത്ഥരാകാതെ ശരീരബോധത്തിൽ മുഴുകാതെ പാശ്ചാത്യരെ പോലെ അത്രമാത്രം നമ്മൾ മുഴുകുന്നില്ല. നമ്മൾ ഒരു കുടുംബത്തോടുകൂടി, ഫാമിലിയോടുകൂടി ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷെ പാശ്ചാത്യ നാടുകളിൽ അങ്ങനെയല്ല. അവർ പൂർണ്ണമായും മാംസാഹാരവും അതുകൂടാതെ മദ്യപാനവും ലഹരി വസ്തുക്കളും എല്ലാം ഉപയോഗിച്ച് ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് അദ്ദേഹം തന്റെ ഗുരുവിന്റെ ആജ്ഞ മാനിച്ച് അദ്ദേഹം പാശ്ചാത്യ നാടുകളിൽ പോയി അവിടെ ഉള്ളവർക്കും ഈ കൃഷ്ണാവബോധം ഉത്ബോധിപ്പിച്ച് അവരെയും തന്റെ ശിഷ്യരാക്കി അദ്ദേഹം മാറ്റിയത്. അത്രമാത്രം ആ ഭഗവാന് ഇഷ്ടപ്പെട്ട, ഭഗവാന്റെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു, ഒരു ഭക്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധിച്ചു എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹം വെറും 10 വർഷത്തിനുള്ളിൽ 108 ദിക്കിൽ അദ്ദേഹം കൃഷ്ണാവബോധ സമിതിയുടെ അമ്പലങ്ങൾ ഉണ്ടാക്കുകയും ഭഗവാന്റെ രാധാകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ഭാഗവതം, ഭഗവത്ഗീത, ചൈതന്യ ചരിതാമൃതം മുതലായവയെല്ലാം തർജ്ജമ ചെയ്യുകയും അനേകം പേജുകളുള്ള ഭാഗവതം, ഭഗവത്ഗീത മുതലായവ തർജ്ജമ ചെയ്ത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത്
അവയെല്ലാം പ്രചരിപ്പിക്കുകയും എല്ലാം അദ്ദേഹം ചെയ്യുകയുണ്ടായി. കൂടാതെ ഇസ്കോണിൽ നമ്മുടെ ദൈനംദിനത്തിലുള്ള ആ വിഗ്രഹ ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും അദ്ദേഹം ഉണ്ടാക്കി. കാരണം പാശ്ചാത്യ നാടുകളിൽ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിവില്ലാത്തവരായിരുന്നു അവിടെ അമ്പലങ്ങളിലെ പൂജാരിമാരെല്ലാവരും. അവർക്ക് ഇതെല്ലാം പഠിപ്പിച്ച് നല്ല ഒരു ചിട്ടവട്ടത്തോടുകൂടി അമ്പലത്തെ, ഭഗവാനെ എങ്ങനെ സംരക്ഷിക്കണം, ഭഗവാൻ എങ്ങനെ നിവേദ്യം ഉണ്ടാക്കണം, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് അദ്ദേഹം ഒരു ഇസ്കോണിനെ ഒരു ഒട്ടും കുറ്റമറ്റതായിട്ടുള്ള ഒരു പ്രസ്ഥാനമാക്കി അദ്ദേഹം മാറ്റുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുന്നു എന്ന് പറയുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന്റെ പരമ്പരയിലൂടെ, അതായത് ഭഗവാന്റെ പരമ്പര എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിലൂടെ, അതായത് ആദ്യമായിട്ട് ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിൽ നിന്ന് ആദ്യമായിട്ട് ഉപദേശങ്ങൾ സ്വീകരിച്ചത് ബ്രഹ്മാവാണ്. തേനെ ബ്രഹ്മഹൃദായ ആദി കവയെ എന്ന ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ വ്യാസമുനി പറയുന്നു. അതായത് ആ ബ്രഹ്മാവിന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം ആ വേദങ്ങൾ ഉപദേശിച്ചു. ആ ബ്രഹ്മാവിന്റെ ആദ്യത്തെ ശിഷ്യനാണ് നാരദ മഹർഷി. നാരദ മഹർഷിയുടെ ശിഷ്യനായിരുന്നു വ്യാസദേവൻ. ആ വ്യാസദേവനാണ് ഭഗവത്ഗീത എല്ലാം മഹാഭാരതത്തിലൂടെ ഭഗവത്ഗീത രചിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ വ്യാസദേവൻ അത് മുൻകൂട്ടി കണ്ട് മഹാഭാരതം എഴുതിയപ്പോൾ അതിൽ ചേർക്കുകയുണ്ടായി. വ്യാസദേവന്റെ ശിഷ്യനായിരുന്നു മാധ്വാചാര്യർ. മാധ്വാചാര്യർ ഭാരതത്തിൽ ഉടനീളം സഞ്ചരിച്ച് അദ്ദേഹത്തിന് വൈഷ്ണവ ശിഷ്യന്മാരുണ്ടാക്കുകയും ആ ശിഷ്യന്മാരിൽ നിന്ന്, ഹരേ കൃഷ്ണ, ആ ശിഷ്യന്മാരുടെ ആ പരമ്പരയിൽപ്പെട്ട ഒരു 32ാമത്തെ ശിഷ്യനാണ് ശ്രീല പ്രഭുപാദർ. അങ്ങനെ പരമ്പരയിലൂടെ, ഭഗവാന്റെ ആ പരമ്പരയിലൂടെ, ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. അപ്പോൾ എന്താണ് അതിൽ നിന്ന് ലഭിക്കുന്ന ഗുണം? ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ഉപദേശങ്ങൾ കേൾക്കുക വഴി നമുക്കെന്ത് ഗുണം ലഭിക്കുന്നു? അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കണ്ണിയാകുന്നു ഗുരു. അതായത് ഇപ്പോൾ ഇലക്ട്രിസിറ്റി, എല്ലാ ദിക്കിലും ഇലക്ട്രിസിറ്റി ഉണ്ടാകാം. ഇലക്ട്രിസിറ്റി നമ്മുടെ പവർ ഹൗസുമായിട്ടെല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നു, നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി. പക്ഷേ നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ആ ഇലക്ട്രിസിറ്റിയുമായിട്ട് നമ്മൾ ബന്ധിക്കണം. അതിനുള്ള വയറ് എല്ലാം ഉണ്ടാകും. വയറുണ്ട്, ഉപകരണങ്ങളുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്. പക്ഷെ ബന്ധിപ്പിച്ചില്ലെങ്കിൽ ആ ഉപകരണങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കിട്ടുവാനുള്ള ചാൻസ് ഇല്ല. ഇപ്പോൾ ഇവിടെ കാണാം, ഉദാഹരണമായിട്ട് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് നമ്മൾ കറന്റുമായിട്ട് ആ മൊബൈലിന്റെ കോഡ് ബന്ധിപ്പിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കറണ്ട് ചാർജ് ആകുന്നില്ല. മൊബൈലുണ്ട്, കോഡുണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, പ്ലഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ അത് ബന്ധിപ്പിച്ചില്ലെങ്കിൽ അതിന് കറണ്ട് കിട്ടുന്നില്ല, അത് ചാർജ് ആകുന്നില്ല. അതുപോലെ ഭഗവാനുണ്ട്, ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലുള്ള ഗുരുജനങ്ങളുണ്ട്, നമ്മളുണ്ട്. പക്ഷെ നമ്മൾ ആ ഗുരുവുമായി ബന്ധപ്പെട്ട് ഗുരുവിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മമൈവാംശേ ജീവലോകെ, നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമുക്കത് അറിഞ്ഞുകൂടാ. എങ്ങനെ നമ്മൾ ഭഗവാന്റെ അംശമായി? നമ്മൾ എങ്ങനെ ഭഗവാനിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു? തിരിച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനേക വിധത്തിലുള്ള മനുഷ്യരാശികളിൽ തന്നെ അനേക വിധത്തിലുള്ള മനുഷ്യരാശികൾ, 4 ലക്ഷം വിധത്തിലുള്ള തരത്തിലുള്ള മനുഷ്യരാശികൾ ഉണ്ട് എന്ന് പറയുന്നു. പല വിധത്തിൽ, പല നമ്മൾ തന്നെ പറയാം, പല സ്വരൂപങ്ങളിൽ
അല്ലെങ്കിൽ ഓരോരുത്തരും ജനിക്കുന്നത് ഓരോ സിറ്റുവേഷനിലാണ്. ചിലർ രോഗഗ്രസ്തരായിട്ട് ജനിക്കുന്നു, ചിലർ വളരെയധികം ധനികരായിട്ട് ജനിക്കുന്നു, ചിലർ വളരെയധികം പാവപ്പെട്ടവരായിട്ട് ദരിദ്രരായിട്ട് ജനിക്കുന്നു, ചിലർ അംഗവൈകല്യങ്ങളോടെ ജനിക്കുന്നു. ഇങ്ങനെയെല്ലാം വ്യത്യസ്തത, വൈവിധ്യം വരുവാൻ കാരണം എന്താണ്? നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ ചോദിക്കണം. അത് അറിയുവാനായിട്ട്, അതിന് ഉത്തരം തരാനായിട്ട്, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാനായിട്ട് ഈ ആചാര്യന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അവർക്ക് മാത്രമേ ആധ്യാത്മികമായിട്ടുള്ള ഉത്തരങ്ങൾ തരുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനെല്ലാത്തിനും ഉത്തരം ആധ്യാത്മികമാണ്, അല്ലാതെ ഭൗതികമായിട്ടുള്ള ഉത്തരങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുകയില്ല. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആധ്യാത്മികം മാത്രമാണ്. കാരണം എന്തുകൊണ്ട് ഒരാൾ അംഗവൈകല്യത്തോടെ ജനിക്കുന്നു? നമ്മൾ പറയും സയന്റിഫിക് ആയിട്ട് അച്ഛന്റെയും അമ്മയുടെയും ഗ്രൂപ്പ് വ്യത്യാസമായിരുന്നു, അല്ലെങ്കിൽ ഒരേ ഗ്രൂപ്പായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു എന്നെല്ലാം പറയും. പക്ഷെ അതൊന്നും തന്നെ ശരിയായിട്ടുള്ള റീസൺ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിയായിട്ടുള്ള അതിനുള്ള ഉത്തരം എന്നുള്ളത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ഉപദേശങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ശരിയായിട്ടുള്ള ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി നമുക്ക് ലഭിക്കുവാനായിട്ടാണ് നമ്മൾ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലെ ഗുരുവിൽ നിന്ന് തന്നെ ഇത് ലഭിക്കണം എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഭഗവാൻ ഇതിനു മുൻപ് 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഭഗവാൻ ഇതിനു മുൻപ് സൂര്യദേവന് ഈ ഉപദേശം കൊടുത്തിരുന്നു, ഭഗവത്ഗീതയിലെ ഉപദേശം കൊടുത്തിരുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഇമം വിവസ്വതേ ലോകം പ്രോക്തവാൻ, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാൻ അഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഞാൻ ഈ യോഗം, അതായത് ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ഈ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ ഭഗവാൻ ഇതിനു മുൻപ് സൂര്യദേവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൂര്യദേവൻ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തു. വൈവസ്വത മനു അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പരമ്പരയിലൂടെ ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു, അതായത് പരമ്പരയിലൂടെ, ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഈ ഉപദേശങ്ങളെ രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ സകാലേനേഹ മഹത യോഗോ നഷ്ടഃ പരന്തപ, കാലക്രമേണ ആ ഭഗവാനിൽ നിന്ന് വന്ന ഉപദേശങ്ങളെ അതേപടി സ്വീകരിക്കാതെ പിന്നീട് വന്ന രാജർഷിമാർ, രാജാക്കന്മാർ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും തെറ്റായി മറ്റുള്ള തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ചെയ്തു വന്നത് വഴി എന്ത് സംഭവിച്ചു? അതിന്റെ ആ വിശ്വാസ്യത, അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഇത് ക്രമേണ ഇല്ലാതായത്. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങൾ എത്ര കാലം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുവോ, എത്ര കാലം ജനങ്ങൾ അത് ഫോളോ ചെയ്യുന്നുവോ, അത്രയും കാലം ധർമ്മിഷ്ഠമായ ഒരു ജനത നമ്മുടെ ഭൂമണ്ഡലത്തിൽ ഉണ്ടാകുന്നു. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അതേപടി സ്വീകരിക്കുന്നത് കൊണ്ട്. അല്ലെങ്കിലോ അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങുന്നു. കാരണം ധർമ്മത്തിലൂടെ നമ്മൾ മുന്നേറണമെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. എന്താണ് ആ ഉപദേശം എന്നുള്ളതാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക വഴി നമുക്ക് ശരിയായിട്ടുള്ള നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന, ഗുരു പരമ്പരയിലൂടെ വരുന്ന ആചാര്യനിൽ നിന്ന് തന്നെ നമ്മൾ ഇത് സ്വീകരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശിഷ്യ പരമ്പരയിലെ നമ്മുടെ ഇസ്കോണിന്റെ ഗുരുവാണ് ശ്രീല പ്രഭുപാദ. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ വളരെ നല്ല ഒരു ഭക്തനായിരുന്നു. 1896 കൽക്കത്തയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ പേരാണ് അഭയചരൺ എന്ന്. അഭയചരൺ വളരെ ചെറുപ്പത്തിലെ തന്നെ വളരെ നല്ല ഒരു ഭക്തനായിരുന്നു. അച്ഛനമ്മമാർ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ വളർത്തിയത്. ചെറുപ്പത്തിലെ തന്നെ ഭഗവാന്റെ തേര്, രഥോത്സവം എല്ലാം നടത്തുവാൻ അദ്ദേഹത്തിന് വളരെ താല്പര്യമായിരുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ 5 വയസ്സുള്ള ബാലകനായിരിക്കുമ്പോഴേ അദ്ദേഹം തന്റെ തെരുവിൽ, വീട്ടിന്റെ തെരുവിൽ മറ്റുള്ള കുട്ടികളോടൊപ്പം ചേർന്ന് രഥോത്സവം എല്ലാം നടത്തുമായിരുന്നു. 22ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ കണ്ടുമുട്ടുന്നു.
അദ്ദേഹത്തിന് ചെറുപ്പക്കാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഈ ചെറുപ്പക്കാരനെ ഇഷ്ടമാകുന്നു. കാരണം അദ്ദേഹത്തിന്റെ ആവശ്യം ചെറുപ്പക്കാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവർ പാശ്ചാത്യ നാടുകളിൽ പോയി ഭാഗവതവും ഭഗവത്ഗീതയും പ്രചരിപ്പിക്കണം എന്നായിരുന്നു. അദ്ദേഹം ഇതേ ആവശ്യം അഭയചരണനോട് പറയുന്നു. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ പാശ്ചാത്യ നാടുകളിൽ പോയി ഭാഗവതം ഭഗവത്ഗീത മുതലായവ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് പ്രചരിപ്പിക്കണം. അപ്പോൾ അഭയചരണന്റെ പിന്നീട് അദ്ദേഹം തന്റെ 59-ാമത്തെ വയസ്സിൽ അദ്ദേഹം 54-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിരമിക്കുന്നു. പിന്നീട് അദ്ദേഹം സന്യാസം സ്വീകരിക്കുന്നു. 1965 തന്റെ 69-ാമത്തെ വയസ്സിലാണ് ശ്രീല പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ജലദൂത എന്നുള്ള ഒരു കപ്പൽ, അത് ഒരു മെർക്കൻഡൈൽ ഷിപ്പായിരുന്നു. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് അത്രയുമേ ശരിക്കുള്ള കപ്പലിൽ കയറി യാത്ര ചെയ്യാനുള്ള വരുമാനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ ചരക്ക് കപ്പലിൽ കയറി അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്രയാകുന്നു തന്റെ 69-ാമത്തെ വയസ്സിൽ. അവിടെ ആരും പരിചയക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഭഗവാന്റെ നിയോഗം, തന്റെ ഗുരുവിന്റെ ആജ്ഞ എന്ന് വിചാരിച്ച് അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ ഉപദേശങ്ങളെ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്രയാകുന്നു. അവിടെ ക്രമേണ അദ്ദേഹം തുടക്കത്തിൽ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് അദ്ദേഹം അവിടെ അനേകം ശിഷ്യന്മാരെ ഉണ്ടാക്കുകയും ഇതുപോലെ ഇത് ലണ്ടനിലെ ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇസ്കോണിന്റെ അമ്പലമാണ്. ഇതുപോലെ അനേകം 108 അദ്ദേഹത്തിന്റെ കാലാവധിക്ക് മുന്നേ തന്നെ അദ്ദേഹം 108ഓളം അമ്പലങ്ങൾ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ സ്ഥാപിക്കുകയുണ്ടായി. അനേകം പ്രശസ്തരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുമായി അദ്ദേഹം സംവാദിക്കുകയുണ്ടായി. 80ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. എല്ലാം ഭഗവത്ഗീത തന്നെ അദ്ദേഹം രചിച്ചിട്ടുള്ള ഭഗവത്ഗീത തന്നെ ഇപ്പോൾ 80ഓളം ഭാഷകളിലേക്ക് ഇപ്പോൾ തർജ്ജമ ചെയ്തിരിക്കുന്നു. കൂടാതെ അദ്ദേഹം ഒരു മാഗസിനും തയ്യാറാക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഭാരതത്തിലുള്ളപ്പോൾ തന്നെ ഇപ്പോൾ 20ഓളം ഭാഷകളിൽ ഈ ബാക്ക് ടു ഗോഡ്ഹെഡ് എന്നുള്ള മാഗസിനും ഇപ്പോൾ പ്രചാരത്തിലുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഇസ്കോണിന്റെ അമ്പലങ്ങളുള്ള എല്ലാ രാജ്യങ്ങളിലും ഇപ്പോഴും രഥയാത്ര വർഷത്തിൽ ഒരു തവണ, പുരി രഥയാത്ര പോലെ തന്നെ വർഷത്തിൽ ഒരു തവണ രഥയാത്രയും നടത്തുന്നു. അങ്ങനെ കൃഷ്ണാവബോധം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുവാനായിട്ട് പ്രഭുപാദരെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. കാരണം കൃഷ്ണാവബോധത്തിലൂടെ, ഭഗവാന്റെ ഉപദേശങ്ങളിലൂടെ മാത്രമേ നമ്മുടെ ജീവിതം സാർത്ഥകമാക്കാനും മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. കാരണം ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഒരു മനുഷ്യനായി നമ്മൾ ജനിച്ചതിലൂടെ നമ്മൾ സാധിക്കേണ്ടത് എന്താണ്, നമ്മുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കണം എന്നെല്ലാം വളരെ വിസ്തരിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. കാരണം പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ശരീരമല്ല നമ്മൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിൽ ചോദ്യം ഉയരുകയാണ്. ഈ ശരീരം അല്ലെങ്കിൽ നമ്മൾ ആരാണ്? പിന്നീട് നമ്മളൊരു ജീവാത്മാവാണ്. ആ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ അപ്പോൾ ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം ആ ജീവാത്മാവിന്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തെ നമുക്കിപ്പോൾ ഓർമ്മയില്ല, നമ്മൾ മറന്നുപോയിരിക്കുന്നു, അജ്ഞാനത്തിലാണ്. നമ്മൾ ഈ ശരീരമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ ഉപാധി വിധേയമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ആ ജീവാത്മാവിനെ എങ്ങനെ നമുക്കറിയാൻ സാധിക്കും? ഞാൻ എന്നുള്ള ആ ജീവാത്മാവിന്റെ ശരിയായ സ്വരൂപത്തെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അതാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്ന വളരെ എളുപ്പത്തിൽ, അധികം പ്രയത്നമൊന്നും കൂടാതെ തന്നെ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ച് നമുക്ക് അതിലേക്ക് എത്താവുന്നതാണ്. പക്ഷെ അതിനുള്ള ഭഗവത്ഗീത പഠിക്കാനുള്ള യോഗ്യത എന്താണ്? ഇവിടെ ഭഗവാൻ തന്നെ പറയുന്നു, അർജുനനോട് പറഞ്ഞിട്ടുണ്ട്, ഭക്തോസീമേ സഖാചേതി, നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഇത് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് അർജുനനെ പോലെ ഒരു ഭക്തനാകണം നമ്മൾ. ഭക്തനാകുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി സ്വീകരിക്കുവാനും ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ അതേപടി പാലിക്കുവാനും കഴിവുള്ള ഒരാൾ.
അങ്ങനെയുള്ള ഗുണങ്ങളുള്ള ഒരാൾക്ക് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയും എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ഇസ്കോൺ മംഗളൂരു ഈ ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്നത് ഇസ്കോൺ മംഗളൂരുവാണ്. അവരുടെ അഡ്രസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കർണാടക മംഗളൂരുവിലുള്ള ടോൾഗേറ്റ് കദരി എന്നുള്ള സ്ഥലത്താണ് ഇസ്കോൺ മംഗളൂരു ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ആ വഴി പോകുന്നവരുണ്ടെങ്കിൽ, മൂകാംബികയിലേക്ക് ഉടുപ്പിയിലേക്കെല്ലാം പോകുന്നവരുണ്ടാകും, തീർച്ചയായിട്ടും ഇസ്കോൺ മംഗളൂരു സന്ദർശിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇസ്കോൺ മംഗളൂരുവിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആണ് നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ജയപാതക സ്വാമി മഹാരാജ്. അദ്ദേഹം വെസ്റ്റ് ബംഗാളിലാണ്, മായാപൂർ എന്നുള്ള ഇസ്കോൺ അമ്പലത്തിൽ ശീല പ്രഭുപാദരുടെ നേരിട്ടുള്ള ശിഷ്യനാണ് അദ്ദേഹം. അങ്ങനെ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. എങ്ങനെ മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് ആ മനുഷ്യ ശരീരത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം, ഏതു വിധത്തിലാണ് നമ്മളുടെ ജീവിതം നമ്മൾ നയിക്കേണ്ടത്, അതുവഴി നമ്മൾ വീണ്ടും ഒരു പുനർജന്മത്തിലേക്ക് എത്താതെ ഈ മനുഷ്യ ശരീരത്തെ നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. കാരണം നമ്മൾ ഏത് ഉപകരണം ഉപയോഗിക്കുമ്പോഴും അതിന്റെ ഒരു മാനുവൽ നമുക്ക് തരുന്നു. കാരണം ആ മാനുവൽ നോക്കിയിട്ടാണ് ആ ഉപകരണം എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്ന് നമ്മൾ പഠിക്കുന്നത്. ഒരു കാറാകട്ടെ, നമ്മളൊരു മിക്സി ആകട്ടെ, ഗ്രൈൻഡർ ആകട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് ആകട്ടെ, എന്ത് വാങ്ങിക്കുമ്പോഴും ഒരു മാനുവൽ നമുക്ക് ലഭിക്കുന്നു. കാരണം അതെങ്ങനെ പ്രവർത്തിപ്പിക്കണം, ഉപകരണം നമ്മളാണ് പ്രവർത്തിപ്പിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്നറിയുവാൻ. അതുപോലെ മനുഷ്യ ശരീരവും ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ആ മനുഷ്യ ശരീരം ഭഗവാൻ എങ്ങനെ നമ്മൾ പ്രവർത്തിപ്പിക്കണം എന്ന് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരീരം ഒരു ഉപകരണമാണോ? തീർച്ചയായിട്ടും ശരീരം ജീവാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ. ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഫീൽഡ്, ഒരു പ്രവർത്തന മേഖല, അത് മാത്രമാണ് ഈ ശരീരം. ആർക്ക് പ്രവർത്തിക്കാനുള്ള? ജീവാത്മാവിന്. കാരണം ജീവാത്മാവ് ഭഗവത് അംശമാണ്. ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗമല്ല. അങ്ങനെയുള്ള ജീവാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ഉപകരണമാണ് ശരീരം. എല്ലാ ശരീരവും അങ്ങനെ തന്നെ. ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ, ജീവാത്മാവിന്റെ മുൻജന്മത്തിലെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ, എല്ലാത്തിനും കൂടിയിട്ട് ഉള്ള ഒരു ഉപകരണമാണ് ശരീരം. കാരണം ജീവാത്മാവ് വെറും നമ്മുടെ തലമുടി നാരിന്റെ ഒരറ്റത്തെ 10,000 കഷ്ണമായിട്ട് കണ്ടിച്ചാൽ എത്രമാത്രം വലിപ്പം വരും? അത്രമാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ എന്ന് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. അത്രയും വലിപ്പമുള്ള ജീവാത്മാവിന് സ്വയം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല. കാരണം അതിന്റെ സ്ഥലമല്ല ഇത്. അതുകൊണ്ട് ജീവാത്മാവിന് തന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാനായി ഭഗവാൻ ഈ ഒരു ശരീരത്തെ തന്നിരിക്കുന്നു. ആ ശരീരത്തെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. 18 അധ്യായവും കഴിയുന്നതോടുകൂടി നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിക്കുന്നു ശരീരത്തെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്. അങ്ങനെ നമുക്ക് ഈ ശരീരത്തെ വീണ്ടും വണ്ണം ഉപയോഗിച്ച് ഭഗവാന്റെ അംശമായിട്ട് നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നു. പക്ഷേ നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളെ പൂർണ്ണമായിട്ടും സ്വീകരിക്കണം. അതിനാണ് സ്വയം നമ്മൾ പ്രവർത്തിക്കാനുള്ള ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്. നമ്മൾ എങ്ങനെ സ്വയം പരിശ്രമം ചെയ്യണം, അതിനനുസരിച്ച് ഭഗവാനും നമുക്ക് തിരിച്ച് അതിനുള്ള പ്രതിഫലം നൽകുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു കുരുവിയുടെ കഥയാണ്. ഒരു കുരുവി സമുദ്രതീരത്ത് മുട്ടയിടുന്നു. ആ മുട്ടകൾ സമുദ്രം തിരമാലയടിച്ചു വന്നപ്പോൾ ആ മുട്ടകളെല്ലാം നഷ്ടപ്പെട്ടു പോയി.
കുരുവി വളരെയധികം സമുദ്രത്തോട് അപേക്ഷിച്ചു തന്റെ മുട്ടകളെ തിരിച്ചു തരണമെന്ന്. പക്ഷേ സമുദ്രം കേട്ടില്ല. അപ്പോൾ കുരുവി ഒരു പ്രതിജ്ഞ എടുത്തു, ഞാൻ നിന്റെ വെള്ളമെല്ലാം കുടിച്ചു വറ്റിച്ച് എന്റെ മുട്ടകളെ തിരിച്ചെടുക്കും. സമുദ്രം മിണ്ടാൻ പോയില്ല. മറ്റുള്ള പക്ഷികളെല്ലാം പരിഹസിച്ചു. കാരണം ഒരു കുരുവി എത്രമാത്രം ചെറുതാണ്, അത് എങ്ങനെ ഈ സമുദ്രത്തെ കുടിച്ചു വറ്റിക്കുന്നു. പക്ഷെ കുരുവി അതൊന്നും കേട്ടില്ല. അതിന്റെ മുട്ടകളെ തിരിച്ചു വേണം. അതുകൊണ്ട് അത് കുറേശ്ശെ ആയിട്ട് സമുദ്രത്തിലെ വെള്ളം കുടിച്ച് വറ്റിക്കാനുള്ള പ്രയത്നം തുടങ്ങി. പക്ഷെ ഈ വാർത്ത പക്ഷികളുടെ രാജാവായ ഗരുഡന്റെ ചെവിയിലും എത്തുന്നു. ഒരു ചെറിയ കുരുവി അതിന്റെ മുട്ടകളെ നഷ്ടപ്പെട്ട വിഷമത്തിൽ മുട്ടകളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രയത്നിക്കുന്നു എന്ന്. ആ ഗരുഡന് വളരെയധികം സന്തോഷവുമായി. ആ കുരുവിയുടെ പ്രയത്നത്തിൽ വളരെ അഭിമാനവും തോന്നി. സ്വയം ഗരുഡൻ വന്ന് ആ സമുദ്രത്തോട് സംസാരിച്ച മുട്ടകളെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ നമ്മളും നമ്മുടെ ശരീരത്തിന്റെ ആ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ച് നമ്മുടെ മനുഷ്യ ശരീരം സാർത്ഥകമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമുക്കത് സാധ്യമാകും. അപ്പോൾ ഭഗവത്ഗീത എന്നുള്ളത് എങ്ങനെയാണോ സൂര്യദേവന്റെ ശക്തിയാൽ മലിനമാക്കപ്പെട്ട, എത്രമാത്രം മലിനമാക്കപ്പെട്ട ജലവും പരിശുദ്ധമാകുന്നത്, എങ്ങനെയാണോ സോപ്പ് ഉപയോഗിച്ച് നമ്മളുടെ നിലമെല്ലാം നമ്മൾ അഴുക്ക് പിടിച്ചതെല്ലാം ക്ലീൻ ആക്കുന്നത്, അതുപോലെ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ദിവസവും നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത് വഴി നമ്മുടെ അന്തരംഗവും മനസ്സിലെ മാലിന്യങ്ങളും എല്ലാം നമുക്ക് പരിശുദ്ധമാക്കുവാൻ സാധിക്കുന്നു. കാരണം അനേക ജന്മങ്ങളിലെ അഴുക്കുകളാണ് നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. ആ അഴുക്കുകളെ എല്ലാം ഇല്ലാതാക്കുവാൻ ഈ ഭഗവത്ഗീതയ്ക്ക് സാധിക്കുന്നു. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം എന്ന് ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്നു. അത്രമാത്രം ശക്തിയുണ്ട് ഭഗവത്ഗീതയ്ക്ക്. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗം. ഇങ്ങനെയാണ് ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങൾ, 18 അധ്യായങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത നമ്മുടെ അജ്ഞാനത്തെ, അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തെ, പ്രകാശത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സൂര്യന്റെ രശ്മികളെ പോലെയാണ് എന്ന് പറയാം. കാരണം നമ്മുടെ മനസ്സിൽ ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ കുറിച്ചുള്ള ഒരറിവുമില്ല. എന്നാൽ ഭഗവത്ഗീത 18 അധ്യായങ്ങൾ പഠിക്കുന്നതോടുകൂടി നമ്മളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് നമ്മിൽ ഉണ്ടാകുന്നു. നമ്മൾ ആരാണ്, എങ്ങനെ ഇവിടെ വരുന്നു, നമ്മൾ ജീവാത്മാവ് എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു, ഈ ശരീരത്തിനുള്ളിൽ പല ശരീരങ്ങൾ, വൈവിധ്യമാർന്ന പല വിധത്തിലുള്ള ശരീരങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നു. അതെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എല്ലാ തരത്തിലുള്ള അറിവും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ. അങ്ങനെ നമ്മുടെ മനസ്സിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കി ജ്ഞാനം അല്ലെങ്കിൽ പ്രകാശം നമ്മുടെ ഉള്ളിൽ നിറയുന്നു. എങ്ങനെ അന്ധകാരം നീങ്ങി വെളിച്ചമാകുന്ന സൂര്യന്റെ രാവിലത്തെ ആ ഒരു സൂര്യ വരുന്നതോടുകൂടി തന്നെ, ഉദയത്തോടുകൂടി തന്നെ എങ്ങനെ അന്ധകാരം പെട്ടെന്ന് തന്നെ ഒരേ നിമിഷത്തിൽ അന്ധകാരം നീങ്ങി പ്രകാശം വരുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കി നമുക്ക് ജ്ഞാനം അല്ലെങ്കിൽ പ്രകാശം നമുക്ക് ലഭിക്കുകയാണ്. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, ഇവയെ കുറിച്ചാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, ഭൗതിക പ്രകൃതി, കാലം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച അസ്തിത്വത്തിന്റെ കാലയളവ്, അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടന കാലം, കർമ്മം, ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു. ഭഗവാൻ ആരാണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും എല്ലാം തമ്മിൽ ബന്ധമുണ്ടോ, ഉണ്ടെങ്കിൽ അതെല്ലാം എങ്ങനെയാണ്, എന്താണ് ബന്ധം എന്നെല്ലാം ഈ ഭഗവത്ഗീതയിലൂടെ ചർച്ച ചെയ്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഭൗതിക പ്രകൃതിയും നമ്മൾ ജീവാത്മാക്കളും തമ്മിൽ ബന്ധമുണ്ടോ,
അതും ഭഗവത്ഗീതയിലൂടെ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണോ അല്ല നമ്മളാണോ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്? അതെല്ലാം ചോദ്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കണം അതെല്ലാം. നമ്മൾ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നോ അല്ല പ്രകൃതി നമ്മളെ നിയന്ത്രിക്കുന്നോ? അതെല്ലാം ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? സമയം, രാവിലെ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഇരുട്ടാകുന്നു, രാവിലെ വീണ്ടും വെളിച്ചമാകുന്നു. ആ കാലം എന്നുള്ളത് എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് കർമ്മം. കർമ്മം എന്നാൽ എന്താണ്? നമ്മൾ പറയും നമ്മുടെ പ്രവൃത്തിയെയാണ് കർമ്മം എന്ന് പറയുന്നത്. പ്രവൃത്തിയെ എന്തുകൊണ്ട് കർമ്മം എന്ന് വിളിക്കുന്നു? എന്തുകൊണ്ട് പ്രവൃത്തി എന്ന് പറയുന്നില്ല? കാരണം കർമ്മം എന്നുള്ളത് പുനഃപ്രവൃത്തി അല്ലെങ്കിൽ പ്രതിപ്രവർത്തനമുള്ള, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ അതിന്റെ ഫലം സുഖമായിട്ടും ദുഃഖമായിട്ടും നമ്മൾ അനുഭവിക്കുന്നു. അതിനെ കൊണ്ടാണ് നമ്മുടെ പ്രവൃത്തികളെ കർമ്മം എന്ന് വിളിക്കുന്നത്. മനുഷ്യന് മാത്രം അനുഭവിക്കാനുള്ള ഒന്നാണ് ഈ കർമ്മഫലം എന്നുള്ളത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ കർമ്മഫലങ്ങളാണ് നമ്മളെ സുഖവും ദുഃഖവുമായിട്ട് നമ്മളെ പിന്തുടരുന്നത്. അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ ജന്മത്തിലും പ്രത്യേകം ശരീരം ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ കർമ്മം നമ്മൾ എങ്ങനെ പ്രവൃത്തി ചെയ്യുന്നു, അതിന്റെ പ്രതിപ്രവർത്തനം അല്ലെങ്കിൽ അതിന്റെ കർമ്മഫലം നമ്മൾ എങ്ങനെ അനുഭവിക്കുന്നു, എങ്ങനെ പുനർജന്മം ഉണ്ടാകുന്നു, എങ്ങനെ പല വിധത്തിലുള്ള ശരീരങ്ങൾ ഉണ്ടാകുന്നു, എങ്ങനെയാണ് നമ്മൾ സുഖദുഃഖങ്ങൾ, ചിലർ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് കാണാം, ചിലർ വളരെയധികം സുഖം അനുഭവിക്കുന്നത് കാണാം. വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതെല്ലാം ഭഗവത്ഗീതയിലൂടെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അർജുന വിഷാദ യോഗത്തിലേക്ക്, ആദ്യത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ തുടങ്ങുന്നില്ല. ഭഗവാന്റെ ഉപദേശങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിലാണ് തുടങ്ങുന്നത്. ആദ്യത്തെ അധ്യായത്തിൽ പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം ചെയ്യുവാനായിട്ട്, അതായത് മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത. മഹാഭാരതത്തിൽ പാണ്ഡവരുടെയും ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള കൗരവരുടെയും പാണ്ഡുപുത്രന്മാരായിട്ടുള്ള പാണ്ഡവരുടെയും കഥയാണ് കൊടുത്തിരിക്കുന്നത്. ധൃതരാഷ്ട്രരും പാണ്ഡുവും സഹോദരന്മാരാണ്. ധൃതരാഷ്ട്രക്ക് 101 മക്കളാണുള്ളത്. പാണ്ഡുവിന് 5 ആൺമക്കളാണ് ഉള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും രാജ്യമാണ്, ഒരുമിച്ചുള്ള രാജ്യമാണ് ഇത് ഭൂമിയായിട്ടുണ്ടായിരുന്നത്. ചക്രവർത്തികളായിരുന്നു അവർ, ഭൂമിയിലെ ചക്രവർത്തികളായിരുന്നു കൗരവന്മാർ. പക്ഷേ ധൃതരാഷ്ട്രയുടെ മക്കളായിട്ടുള്ള ദുര്യോധനാദികൾ പാണ്ഡവരുടെ പകുതി രാജ്യത്തെ ചതിച്ച് കൈക്കലാക്കുകയും അവരെ രാജ്യം കൊടുക്കാതെ അവരെ രാജ്യത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്നു. അവർ പാണ്ഡവന്മാർ കൃഷ്ണനെ ദൂതനായിട്ട് പറഞ്ഞു വിടുന്നു, ഞങ്ങൾക്ക് പകുതി രാജ്യം അല്ലെങ്കിൽ 5 പട്ടണങ്ങളോ അല്ലെങ്കിൽ 5 വീടാണെങ്കിലും തന്നാൽ മതി എന്ന് പറയുന്നു. പക്ഷെ ദുര്യോധനാദികൾ ഒരു സൂചി കുത്താൻ കൂടെ സ്ഥലം തരില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെ പറഞ്ഞു വിടുന്നത്. അവസാനം നിവൃത്തിയില്ലാതെ, യുദ്ധമല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെടുകയാണ് പാണ്ഡവന്മാർ. കൗരവന്മാർ അവരെ തോൽപ്പിച്ച് രാജ്യം തങ്ങളുടേതാക്കാനായിട്ടും പരിശ്രമിക്കുന്നു. പാണ്ഡവന്മാർ കൗരവരെ തോൽപ്പിച്ച് തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യത്തെ കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ യുദ്ധം ആരംഭിക്കുകയാണ്. യുദ്ധം ചെയ്യാൻ വേണ്ടി കുരുക്ഷേത്രം എന്നുള്ള ഒരു സ്ഥലമാണ് തിരഞ്ഞെടുക്കുന്നത്. കുരുക്ഷേത്രം ഇപ്പോഴും ഉണ്ട്. ഹരിയാനയിലെ കുരുക്ഷേത്രം എന്നുള്ള സ്ഥലം ഇപ്പോഴും ഹരിയാനയിൽ പോയി കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധത്തിന് തയ്യാറായി പാണ്ഡവരും കൗരവന്മാരും ഒന്നു ചേർന്നിരിക്കുന്നു. അതിന്റെ ആ യുദ്ധക്കളത്തിൽ എന്തെല്ലാമാണ് നടക്കുന്നത് എന്നാണ് ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നത്. ഗീതാ മാഹാത്മ്യം വായിച്ചിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അതുകൂടാതെ 10 മണിയാകുന്നതോടുകൂടി എല്ലാവരും പോകരുത്, കാരണം നമുക്ക് ക്വിസും ചെയ്യാനുണ്ട്. അപ്പോൾ ക്വിസിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ ക്ലാസ്സിന് ശേഷം. അതുകൊണ്ട് എല്ലാവരും ഒരു 10 നിമിഷം വെയിറ്റ് ചെയ്യണം. ഹരേ കൃഷ്ണ.
അപ്പോൾ ഗീതാ മഹാത്മ്യം പറഞ്ഞിരിക്കുന്നത് ശങ്കരാചാര്യരാണ് എഴുതിയിരിക്കുന്നത്. ശങ്കരാചാര്യർ ഭഗവത്ഗീതയ്ക്ക് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നതാണ് ഗീതയുടെ മഹാത്മ്യം. ഗീതാശാസ്ത്രമിദം പുണ്യം യഹ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യഹ പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിതഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഗീതാ മഹാത്മ്യത്തിന്റെ ആദ്യത്തെ മഹാത്മ്യമായിട്ട് പറയുന്നത്. പക്ഷേ അവിശ്വാസികൾക്ക് ഈ ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഭഗവത്ഗീത ആര് വായിച്ച് പഠിക്കുന്നുവോ അവർക്ക് തീർച്ചയായിട്ടും ഈ ഫലം ലഭിക്കുന്നതാണ്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുന്നില്ല. അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷെ ഭഗവത്ഗീത പഠിക്കുന്നത് വഴി ആ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. മലിനേമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം സകൃത് ഗീതാമൃത സ്നാനം സംസാരമലനാശനം. ആ ഗീതയിലൂടെ നമ്മൾ സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗീത ദിവസവും നമ്മൾ പഠിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാലിന്യത്തെ, മനസ്സിലെ മാലിന്യങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ എന്താണ്? ഭഗവത്ഗീത ശ്രവിക്കുക വഴി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. കാരണം ഭഗവത്ഗീതയിലൂടെ നമ്മൾ ഭഗവാന്റെ ജീവിതത്തെ, ഭഗവാന്റെ അവതാരത്തെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും എല്ലാം നമ്മൾ സത്യത്തിൽ മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുക വഴി ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. നമ്മൾ നമ്മുടെ ഈ ജന്മം കഴിയുന്നതോടുകൂടി നമുക്ക് ഭഗവാന്റെ പരം ലോകത്തിലേക്ക്, പരം ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. അത്രമാത്രം വിശിഷ്ടമാണ് ഭഗവത്ഗീത ശ്രവണം എന്നാണ് പറയുന്നത്. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മിനിസൃത. ഗീത എന്നുള്ള ഒരേ ഒരു ഗ്രന്ഥം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. വേറെ വൈദിക സാഹിത്യങ്ങൾ ഒന്നും തന്നെ പഠിക്കേണ്ട ആവശ്യമില്ല എന്ന്. കാരണം ഭഗവത്ഗീത ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ആ തിരുമുഖത്തിൽ നിന്ന് നിർഗമിച്ചതാണ്. അതുകൊണ്ട് അത് മാത്രം പഠിച്ചാൽ മതി. അത് എല്ലാ വേദ സാഹിത്യത്തിന്റെയും സാരസർവസ്വമാണ് എന്ന്. ഭാരതാമൃത സർവസ്വം വിഷ്ണുവക്ത്രാഗ്നിശ്രിതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. അതായത് ഭഗവാൻ വിഷ്ണുവിന്റെ തിരുമുഖത്തിൽ നിന്ന് നിർഗമിച്ച ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കുക വഴി പുനർജന്മം പിന്നീട് ഉണ്ടാകുന്നില്ല എന്ന്. സർവോപനിഷദോ ഗാവോ ധോക്താ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സഃ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്.
ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഏകോ ദേവോ ദേവകീ പുത്രയേവ, ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒരൊറ്റ ഗ്രന്ഥം മാത്രം, ദേവകീ പുത്രനാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്രയേവ, ഒരേ ഒരു ദേവനെ മാത്രം നമ്മൾ സേവിച്ചാൽ മതി. ദേവകീ പുത്രനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രം മാത്രം. ആ ഭഗവാന്റെ സങ്കീർത്തനം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു പ്രവൃത്തി മാത്രമേ ആവശ്യമുള്ളൂ, ആ ഭഗവാന്റെ സേവനം. അത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉന്നത പുരോഗതി ഉണ്ടാകുന്നു. ഇത്രയുമാണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീത ആരംഭിക്കുന്നത് ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിൽ നിന്നാണ്. ആദ്യത്തെ ചോദ്യം തന്നെ ധൃതരാഷ്ട്രനാണ് സഞ്ജയനോട് ചോദിക്കുന്നത്. കാരണം ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനായിരുന്നു. ആ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രക്ക് ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് നേരിട്ട് അറിയുവാനുള്ള ആകാംക്ഷയുണ്ടാകുന്നു. അദ്ദേഹം വ്യാസദേവനോട് ചോദിക്കുന്നു. വ്യാസദേവൻ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള സഞ്ജയന് ഒരു അത്ഭുത ദൃഷ്ടി പ്രദാനം ചെയ്യുന്നു. അതുവഴി കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ നടക്കുന്നതും പറയുന്നതും എല്ലാം തന്നെ കേൾക്കുവാനും കാണുവാനും സഞ്ജയന് ദിവ്യ ദൃഷ്ടി ലഭിക്കുന്നു. അങ്ങനെ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധക്കളത്തിൽ നടക്കുന്നതെല്ലാം ധൃതരാഷ്ട്രക്ക് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവത്ഗീത സഞ്ജയൻ മുഖേന നമ്മൾ കേൾക്കുന്നത്. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ധൃതരാഷ്ട്രയുടെ ചോദ്യം. ആദ്യത്തെ തന്നെ ചോദ്യം, ആ യുദ്ധകളത്തിൽ അവർ രണ്ടുപേരും എന്ത് ചെയ്യുകയാണ്? യുദ്ധം ചെയ്യുവാൻ രണ്ടുപേരും ഒത്തുകൂടിയിരിക്കുന്നു. അവർ അവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ധൃതരാഷ്ട്രയുടെ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൽ 2-3 കാര്യങ്ങൾ പ്രധാനമായിട്ടുണ്ട്. ഒന്നാമത്തേത് ധർമ്മക്ഷേത്രം, രണ്ടാമത്തേത് ധൃതരാഷ്ട്ര തന്റെ അനിയന്റെ മക്കളാണെങ്കിലും അവരെ വേറെ, തന്റെ മക്കളെയും പാണ്ഡുവിന്റെ മക്കളെയും ധൃതരാഷ്ട്ര വേറെ വേറെ കാണുന്നു. അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടാകുന്നത്. കാരണം അനിയൻ പാണ്ഡു ഇല്ലെങ്കിലും ആ പാണ്ഡുവിന്റെ പുത്രന്മാരെ തന്റെ പുത്രരെ പോലെ കാണുവാൻ ധൃതരാഷ്ട്രക്ക് സാധിച്ചിരുന്നില്ല. ആ രാജ്യത്തോടുള്ള മമത, മോഹം മൂലം, ആ രാജ്യം തന്റെ മാത്രമായിട്ട് തനിക്ക് ലഭിക്കണമെന്നുള്ള അതിയായ ആ ഒരു സ്വാർത്ഥത മൂലം ധൃതരാഷ്ട്ര പാണ്ഡുപുത്രന്മാരെ വേറിട്ട് കാണുന്നു. അങ്ങനെ തന്റെ പുത്രന്മാരും പാണ്ഡുപുത്രന്മാരും ആ ധർമ്മക്ഷേത്രത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് ധൃതരാഷ്ട്രയുടേത്. അപ്പോൾ സഞ്ജയൻ അതിന് ഉത്തരം പറയുകയാണ്. അതായത് ധൃതരാഷ്ട്രയുടെ പുത്രനായിട്ടുള്ള ദുര്യോധനൻ ആദ്യമേ തന്നെ ദ്രോണാചാര്യരെ, അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരെ കാണുവാൻ പോകുന്നു. ദ്രോണാചാര്യർ പാണ്ഡവരുടെയും കൗരവരുടെയും ആചാര്യനാണ്. യുദ്ധമുറകളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുള്ള ആചാര്യരാണ്. അപ്പോൾ ദുര്യോധനന് അറിയാം ദ്രോണാചാര്യർക്ക് പാണ്ഡവരോടാണ് കൂടുതൽ മമതയുള്ളത്. അപ്പോൾ പക്ഷേ ദ്രോണാചാര്യർ യുദ്ധം ചെയ്യുന്നത് ദുര്യോധനാദികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ ദ്രോണാചാര്യർ എന്തെങ്കിലും അപകടം കാണിച്ചാലോ, കാരണം പാണ്ഡവരോടുള്ള സ്നേഹം മൂലം ശരിയായി യുദ്ധം ചെയ്തില്ലെങ്കിൽ തന്റെ പക്ഷം തോറ്റുപോകും. അതുകൊണ്ട് ദുര്യോധനൻ
ഒരു നയതന്ത്രജ്ഞനായിട്ട് ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയാണ്. എന്താണ് പ്രകോപനം? പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമം യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. ദ്രോണാചാര്യരോട് ദുര്യോധനൻ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നോക്കൂ ആചാര്യ, എന്താണ്? അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പോൾ പാണ്ഡവരുടെ സൈന്യത്തെ ഒരുക്കിയിട്ടുള്ളത് ദ്രുപദ രാജാവിന്റെ പുത്രനും ദ്രൗപദിയുടെ സഹോദരനുമായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ്. അപ്പോൾ ഈ ദ്രുപദനും ദ്രോണാചാര്യരുമായിട്ട് ശത്രുതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ദുര്യോധനൻ ദ്രോണാചാര്യരെ പ്രകോപിപ്പിക്കുന്നു. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ പാണ്ഡവരോടുള്ള സ്നേഹം മൂലം ദ്രോണാചാര്യർ ശരിയായിട്ട് യുദ്ധം ചെയ്തില്ലെങ്കിലോ, അതുകൊണ്ട് ആ ദ്രുപദപുത്രൻ, അതായത് അങ്ങയുടെ ശത്രുവായിട്ടുള്ള ആ ദ്രുപദന്റെ പുത്രനാണ് പാണ്ഡവരുടെ സൈന്യത്തെ നയിക്കുന്നത്. കൂടാതെ ആ ദ്രുപദപുത്രൻ ദ്രോണാചാര്യരുടെ ശിഷ്യനുമാണ്. ഇത് രണ്ടും ചേർത്ത് ദ്രോണാചാര്യരെ പ്രകോപിപ്പിക്കുന്നു ദുര്യോധനൻ. അങ്ങയുടെ ശത്രുവാണ് ദ്രുപദനെങ്കിലും ആ ദ്രുപദന്റെ പുത്രനെ അങ്ങ് ശിഷ്യനാക്കി. ആ ശിഷ്യൻ ഇപ്പോൾ അങ്ങേക്കെതിരായിട്ട് അവിടെ സൈന്യത്തെ ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങയുടെ മമത അവിടെ കാണിക്കരുത്, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യണം എന്ന് പ്രകോപിപ്പിച്ചുകൊണ്ട് ദ്രോണാചാര്യരെ ദുര്യോധനൻ അങ്ങനെ മാനസികമായിട്ട് ദ്രോണാചാര്യരെ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം എങ്കിൽ മാത്രമേ ദ്രോണാചാര്യർ തന്റെ ആ ഒരു എതിർ കക്ഷിയോടുള്ള ദേഷ്യം മൂലം യുദ്ധം ചെയ്യുകയുള്ളൂ. ഇല്ലെങ്കിൽ ഭീഷ്മരും ദ്രോണരും എല്ലാം തന്നെ പാണ്ഡവർക്ക് സഹാനുഭൂതിയുള്ളവരാണ്. അപ്പോൾ അവർ ശരിയായി യുദ്ധം ചെയ്തില്ലെങ്കിലോ, അങ്ങനെ ഒരു സംശയവും ദുര്യോധനന്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടുള്ള ഭീഷ്മർ തന്റെ ശംഖം ഊതുകയാണ്. ആ ശംഖത്തിന് ശേഷം ഭഗവാൻ കൃഷ്ണനും പിന്നീട് അർജുനനും അവരവരുടെ തേരുകളിൽ ഇരുന്നു കൊണ്ട് ശംഖം ഊതുകയാണ്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദത്മുഃ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖമോദി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദീ പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷോദാർത്ത രാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത് നഭശ്ച പൃഥിവീം ശൈവാ തുമലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോൾ പാണ്ഡവന്മാരുടെ സൈന്യത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ശംഖഘോഷം കേട്ടിട്ട് ദുര്യോധനന്റെ സംഘത്തിലുള്ളവരുടെ മനസ്സിൽ ആധിയാണ് ഉണ്ടാക്കുന്നത്. കാരണം യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവർക്ക് തോൽവി പിണയുമോ, നമ്മളെല്ലാം പരാജയപ്പെടുമോ എന്നുള്ള ഭീതി അവരുടെ മനസ്സിലുണ്ടാകുന്നു. കാരണം എന്തായിരിക്കണം? കാരണം പാണ്ഡവ പക്ഷത്തുള്ളവർ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ശരണാഗതിയിലാണ്. ഭഗവാൻ അവരുടെ പക്ഷത്തുണ്ട്. എന്നാൽ കൗരവ പക്ഷത്ത് ഭഗവാനോടുള്ള ആ ഒരു വിശ്വാസവും ഉണ്ടാകുന്നില്ല. കൂടാതെ സ്വാർത്ഥതയോടുകൂടി അന്യരുടെ സമ്പത്തും, അതായത് പാണ്ഡവരുടെ സമ്പത്തും തനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആ സ്വാർത്ഥതയോട് കൂടിയാണ് ദുര്യോധനൻ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധത്തിന് മുന്നേ തന്നെ പരാജയ ഭീതി അവരുടെ എല്ലാം മനസ്സിലുണ്ടാകുന്നു.
ആ സമയത്ത് അർജുനന്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടാകുകയാണ്. ആരെല്ലാമാണ് എതിർപക്ഷത്ത് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്, അവരെ കാണണം, അവരെ മനസ്സിലാക്കണം, എതിർപക്ഷത്തുള്ള ശക്തി മനസ്സിലാക്കണം എന്നുള്ള വിചാരത്തോടുകൂടി അർജുനൻ തന്റെ രഥത്തെ രണ്ട് സൈന്യത്തിനും മധ്യത്തിൽ കൊണ്ടുചെന്ന് നിർത്തുവാൻ ഭഗവാനോട് പറയുകയാണ്. അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോധവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത എന്ന് ഭഗവാനെ അർജുനൻ വിളിക്കുന്നു. അച്യുത എന്ന് പറഞ്ഞാൽ ചുതി പറ്റാത്തവനെ, ഒരിക്കലും തെറ്റു പറ്റാത്തവനെ എന്ന്. കാരണം എന്താണ്? ഭഗവാൻ അദ്ദേഹം സ്വയം ഭഗവാനാണെങ്കിലും അർജുനന്റെ ഭക്തനായതുകൊണ്ട്, തന്റെ മിത്രമായതുകൊണ്ട് അർജുനന്റെ സാരഥിയാകുവാൻ സമ്മതിച്ചിരിക്കുന്നു. വെറും ഒരു ഡ്രൈവർ ആകുവാൻ ഭഗവാൻ സമ്മതിച്ചു. അപ്പോൾ അത് ഭഗവാന്റെ ആ വാക്കിന്, ഭഗവാന്റെ ആ ഒരു മഹത്വത്തിനുള്ള തെളിവാണ്. ഒരിക്കലും തെറ്റുപറ്റാത്ത, ഒരിക്കലും വീഴ്ച പറ്റാത്ത ഭഗവാൻ എന്നുള്ള അർത്ഥമാണ് അച്യുതൻ. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടുചെന്ന് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ രണ്ട് സൈന്യങ്ങൾക്കും മധ്യത്തിലായി തന്റെ തന്റെ രഥത്തെ കൊണ്ടുചെന്ന് നിർത്തുന്നു. അപ്പോൾ അർജുനൻ അവിടെ കാണുന്നത്, ഇതുവരെ യുദ്ധം ചെയ്യാൻ എതിർപക്ഷത്തുള്ളവരെ കാണണമെന്ന് വിചാരിച്ചു അർജുനൻ. പക്ഷേ എതിർപക്ഷത്ത് നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവരെല്ലാവരും തന്റെ ബന്ധുമിത്രാദികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അർജുനന്റെ ഹൃദയം വിഷാദമാകുകയാണ്. വേഭതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. അർജുനൻ പറയുകയാണ്, അവിടെ തന്റെ ബന്ധുക്കളായി ഉള്ളവരെ എല്ലാം കണ്ടപ്പോൾ അർജുനൻ കരുണാഭരിതനായി തീരുന്നു. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടെ സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോൾ എതിർപക്ഷത്തുള്ളത് തന്റെ പിതാമഹനായ ഭീഷ്മരായിരിക്കും, തന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരായിരിക്കും, തന്റെ സഹോദരങ്ങളായിട്ടുള്ള ദുര്യോധനാദികളാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പാണ്ഡവന്മാർ യുദ്ധത്തിന് ഒരുങ്ങിയത്. അപ്പോൾ ഒരു നിമിഷം മുൻപ് വരെ ശത്രുക്കളെ കാണാൻ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ശത്രുക്കളുടെ ബലം എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ശ്രമിച്ച അർജുനൻ അവരെ നേരിട്ട് കണ്ടതോടുകൂടി അവരെല്ലാം തന്റെ ബന്ധുമിത്രാദികളാണ്, അവരെ തനിക്ക് കൊല്ലാൻ സാധ്യമല്ല എന്നുള്ള നിലപാടിലേക്ക് മാറുന്നു. അപ്പോൾ അത് അർജുനന്റെ പേടി കൊണ്ടാണോ, ഭയം കൊണ്ടാണോ, അവരെ തനിക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു തോൽവിയുടെ ഒരു ഭാരം കൊണ്ടാണോ? ഒരിക്കലുമല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കാരണം അർജുനന് മനസ്സിൽ മൃദുല ഹൃദയത്വം, അർജുനന്റെ മനസ്സ് അനുകമ്പ കൊണ്ട്, കരുണ കൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകുന്നത്. കാരണം ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് മരിക്കുവാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു ചിന്ത. കാരണം പക്ഷേ ദുര്യോധനൻ വിചാരിച്ചത് എന്താണ്? ഇത്രയും ജനങ്ങൾ, ഇത്രയും സേനകൾ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിരിക്കുന്നു. പക്ഷെ അർജുനൻ ഒരു ഭക്തനും ഒരു ഭഗവാന്റെ ശിഷ്യനും ഒരു ഭക്തനുമെല്ലാം ആയതുകൊണ്ട് അർജുനന്റെ മനസ്സിൽ അവരോട് കരുണയാണ് തോന്നിയത്. കാരണം ഒരു കാരണവുമില്ലാതെ തങ്ങൾക്ക് രാജ്യം ഭരിക്കണം, ആ രാജ്യത്തിന് വേണ്ടിയിട്ട് തങ്ങൾ ഇത്രയും രാജാക്കന്മാരെയും അവരുടെ കുടുംബത്തെയും സേനകളെയും എല്ലാം തങ്ങൾ വധിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു ചിന്ത മൂലം, അവരോടുള്ള കരുണ മൂലമാണ് അർജുനന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായത് എന്നാണ് പറയുന്നത്. അങ്ങനെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് 5 കാരണങ്ങൾ പറയുന്നു. ഒന്നാമത്തേത് മൃദുല ഹൃദയത്വം, കരുണ. അവര് ആ ബന്ധുമിത്രാദികളെ കണ്ടതോടുകൂടി അർജുനന്റെ മനസ്സിൽ കരുണയുണ്ടാകുന്നു. രണ്ടാമത്തേത് അർജുനൻ പറയുന്നത്, അവരെ വധിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്? അവരാരും ഇല്ലാതെ തങ്ങൾക്ക് രാജ്യം ലഭിച്ചാലും
അവർ തന്റെ ബന്ധുമിത്രാദികളില്ലാതെ തങ്ങൾക്ക് ആ സുഖം അനുഭവിക്കേണ്ട എന്ന്. നശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. കാരണം ബന്ധുമിത്രാദികളില്ലാതെ സുഖങ്ങൾ അനുഭവിക്കാൻ എനിക്ക് ആവശ്യമില്ല എന്ന് അർജുനൻ പറയുന്നു. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേതായിട്ട് അർജുനൻ കാരണം പറയുന്നത് പാപമല്ലേ, തന്റെ പിതാമഹനെയും ഗുരുവിനെയും സഹോദരന്മാരെയും എല്ലാം വധിക്കുന്നത് പാപമല്ലേ. പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാഥതായിനഃ തസ്മാനാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ സാധിക്കും എന്ന് അർജുനന്റെ ചോദ്യം. അപ്പോൾ മൂന്നാമതായിട്ട് അർജുനൻ പറയുന്നു, അവരെ വധിക്കുന്നത് പാപമായിരിക്കും, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ അക്രമികൾ, അർജുനൻ ദുര്യോധനാദികളെ അക്രമികളായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അക്രമികൾ എന്ന് പറഞ്ഞാൽ 6 കൂട്ടരാണത്രേ. വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇവരെല്ലാവരും അക്രമികളാണ്. അപ്പോൾ ദുര്യോധനാദികൾ ഈ 6 കാര്യങ്ങളും പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ വധിക്കുന്നതിൽ തെറ്റില്ല. എങ്കിലും അവർ അക്രമികളാണെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കാൻ അർജുനൻ തയ്യാറാണ്. കാരണം അവരെല്ലാവരും തന്റെ ബന്ധുക്കളായതുകൊണ്ട്. അതുകൊണ്ട് അവരെ തനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് അർജുനൻ പറയുന്നു. നാലാമതായിട്ട് അർജുനൻ പറയുന്നു, കുടുംബ പാരമ്പര്യം നശിച്ചു പോകില്ലേ? കാരണം യുദ്ധകളത്തിൽ എല്ലാ രാജാക്കന്മാരുടെയും കുടുംബത്തിൽ നിന്ന് എല്ലാ ആണുങ്ങളും യുദ്ധത്തിന് വന്നിരിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും മരിച്ചു പോകുന്നതോടുകൂടി ആ കുടുംബത്തെ നയിക്കുവാൻ, അവർക്ക് സംസ്കാരം പറഞ്ഞു കൊടുക്കുവാൻ, അവരെ ധാർമ്മികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വീട്ടിൽ ആണുങ്ങൾ ഇല്ലാതാകുന്നു, കാരണവന്മാർ ഇല്ലാതാകുന്നു. അതുവഴി സ്ത്രീകളും കുട്ടികളും വഴിപിഴച്ചു പോകും. അതിന് ഉത്തരവാദികൾ തങ്ങളായി തീരും. അതുകൊണ്ട് താൻ യുദ്ധം ചെയ്യാൻ തയ്യാറില്ല. അധർമാദിഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുല സ്ത്രീയഃ ശ്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ കൃഷ്ണകുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകുന്നു. അപ്പോൾ കുടുംബത്തിൽ മുതിർന്നവരില്ലാതായി കഴിഞ്ഞാൽ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ ആരും ഇല്ലാതാകുന്നു. അവർ അധർമ്മത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറില്ല എന്ന് അർജുനൻ പറയുകയാണ്. അങ്ങനെ ഒരേ സാഹചര്യത്തിൽ ധൃതരാഷ്ട്രക്ക് തോന്നി, തന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും ആ ധർമ്മക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് എന്താണായിരിക്കുമോ ചെയ്യുന്നത്? അവരെന്തെങ്കിലും ഉടമ്പടി തയ്യാറാക്കിയാലോ, യുദ്ധം വേണ്ട എന്ന് വെച്ചാലോ എന്നെല്ലാമുള്ള സ്വാർത്ഥ ചിന്തതയായിരുന്നു ധൃതരാഷ്ട്രക്കുണ്ടായത്. ദുര്യോധനനാണെങ്കിൽ തന്റെ സൈന്യം ജയിക്കില്ലേ എന്നുള്ള ചിന്ത, തനിക്ക് 11 അക്ഷൗഹിണിയുണ്ട്, തന്റെ സൈന്യത്തിൽ ഭീഷ്മരും ദ്രോണരുമുണ്ട്. അതുകൊണ്ട് താനായിരിക്കും ജയിക്കുന്നത്. ഇവിടെ വന്നവരെല്ലാം തനിക്ക് വേണ്ടി പ്രാണൻ കൊടുക്കാൻ പോലും തയ്യാറായി വന്നിരിക്കുന്നു എന്നുള്ള അഭിമാനം, അഹങ്കാരമായ ദുര്യോധനന്. എന്നാൽ അർജുനനാണെങ്കിലോ ഇത്രയും ജനങ്ങളെ കൊന്നിട്ട് തങ്ങൾക്ക് രാജ്യം വേണമെന്നുണ്ടോ എന്നുള്ള ആ ഒരു കരുണയായിരുന്നു അർജുനന്റെ മനസ്സിൽ. ആ 3 പേരുടെയും ചിന്താഗതി നമ്മൾ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ അർജുനൻ പറയുന്നു, അഹോബലമഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോപേന ഹന്തും സ്വജനമുദ്യതാഹ. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്? രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയാണോ ചെയ്യുന്നത് എന്നുള്ള ചിന്തയാണ് അർജുനനുണ്ടായത്. അതുകൊണ്ട് അർജുനൻ പറയുന്നു, യദീമാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അത്രമാത്രം അർജുനൻ ചിന്തിക്കുന്നു, ഞാൻ ഇനി അസ്ത്രങ്ങളൊന്നും എടുക്കുന്നില്ല,
എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ഞാൻ എല്ലാം താഴെ വെച്ച് ഞാൻ നിരായുധനായിട്ട് നിൽക്കാൻ പോകുകയാണ്, അവർ വന്ന് എന്നെ കൊല്ലുകയാണെങ്കിലും വിരോധമില്ല, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് അർജുനൻ തീരുമാനിക്കുന്നു. ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്തവുപാവിശ വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്നമാനസഃ. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പോൾ പൂർണ്ണമായും കരുണാഭരിതനായിട്ട്, മനസ്സിൽ സ്വാർത്ഥതയില്ല, അർജുനന്റെ മനസ്സിൽ സ്വാർത്ഥതയെ ഉണ്ടായിരുന്നില്ല, മറ്റുള്ളവരോടുള്ള കരുണ മാത്രമായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ പക്ഷേ അർജുനന് താൻ ക്ഷത്രിയനായതുകൊണ്ട്, യുദ്ധം ചെയ്യാൻ എല്ലാവരെയും വിളിച്ചിട്ടുള്ളത് കൊണ്ട് യുദ്ധം ചെയ്യേണ്ടതും ആവശ്യമാണ് എന്നുള്ള ആ ഒരു മനസ്ഥിതിയും ഉണ്ടായിരുന്നു. പക്ഷെ യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല, കൈകാലുകൾ വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു, എങ്ങനെ യുദ്ധം ചെയ്യും? അതുകൊണ്ട് അർജുനന് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകുന്നു. ആ അവസ്ഥയിൽ അർജുനൻ ഭഗവാനാൽ ഉപദേശം ചെയ്യപ്പെടാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ള ശിഷ്യനാകുകയാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഭഗവാൻ അർജുനന് ഉപദേശം കൊടുക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ എന്തുകൊണ്ട് പാണ്ഡവന്മാർക്ക് വിജയം ഉറപ്പാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ധർമ്മക്ഷേത്രത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. പാണ്ഡവന്മാർ സ്വയം ധർമ്മിഷ്ഠരായിരുന്നു. അർജുനന്റേത് ദിവ്യമായ രഥമാണ്, അഗ്നിദേവൻ കൊടുത്ത രഥം, അഗ്നിദേവൻ കൊടുത്ത ഗാണ്ഡീവം. കൂടാതെ അർജുനന്റെ കൊടിയിൽ ഹനുമാന്റെ അടയാളവും ഉണ്ടായിരുന്നു, കവിധ്വജൻ. പിന്നെ അർജുനന്റെയും ഭഗവാന്റെയും ദിവ്യമായിട്ടുള്ള ശംഖനാദം. മോക്ഷത ഏകാദശി ദിവസമാണ് ഇവരെല്ലാവരും യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടത്. ഭാഗ്യലക്ഷ്മി, കാരണം ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും ഉണ്ടാകുന്നു. അതുകൊണ്ട് ഐശ്വര്യം എപ്പോഴും പാണ്ഡവരുടെ പക്ഷത്താണ്. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥനായിട്ടുള്ള ഭഗവാൻ സ്വയം അർജുനനെ നയിക്കുവാനായിട്ട് അവിടെയുണ്ട്. ഇതെല്ലാം ചേർന്ന് വിജയം പാണ്ഡവർക്ക് തന്നെയാണ് എന്ന് ഉറപ്പുമാക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ അധ്യായം മുതൽക്ക് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും അധ്യായം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ല എന്നെല്ലാം തോന്നാം. പക്ഷേ മൂന്നാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ വിസ്തരിച്ച് ഓരോ കാരണങ്ങളെ കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു തരുന്നു. നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യത്തെ അധ്യായം മനസ്സിലായില്ല എന്ന് വിചാരിച്ച് ക്ലാസ് ഉപേക്ഷിച്ച് പോകരുത്. ദയവായി നിങ്ങൾ 18 അധ്യായവും കഴിയുന്നത് വരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം വളരെ പ്രധാനമാണ് ഭഗവത്ഗീത. നമ്മൾ ജീവിതത്തിൽ ഒരു തവണ കേട്ട് മനസ്സിലാക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുത്തുവാൻ, നമ്മുടെ ജീവിത ലക്ഷ്യം എന്ത് എന്ന് മനസ്സിലാക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ മനുഷ്യ ജന്മത്തിന്റെ രഹസ്യം എന്ത് എന്ന് മനസ്സിലാക്കുവാൻ എല്ലാം ഭഗവത്ഗീത നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും 18 ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇനി സൂര്യമാതാജി നിങ്ങൾക്ക് ക്വിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരും. അതുകൂടെ കേട്ടിട്ട് നിങ്ങൾ ക്ലാസ് വിട്ടുപോകാനായിട്ട് അപേക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ സൂര്യമാതാജി. സൂര്യമാതാജി നിങ്ങൾക്ക് ക്വിസ് എങ്ങനെയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. സൂര്യമാതാജി. സൂര്യമാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഞാൻ കോഹോസ്റ്റ്. ഹരേ കൃഷ്ണ സൂര്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്വിസിനെ കുറിച്ച് പറയാല്ലേ മാതാജി? അതെ അതെ പറയൂ. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. കാരണം മാതാജി ക്വിസിനെ കുറിച്ച് പറഞ്ഞു തരും. അപ്പോൾ ക്വിസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക.
അതുകൊണ്ട് എല്ലാവരും ദയവായി ശ്രദ്ധിച്ചു കേൾക്കുക. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കൂടെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ക്വിസ് ചെയ്യാന്നുള്ളത്. കാരണം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന്റെ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ അടുത്ത ലെവലിൽ പോകുന്നതും പിന്നീട് നമ്മുടെ ഈ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതും എല്ലാം ഇതിലൂടെയാണ്. അപ്പോൾ നമുക്ക് ക്വിസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാനിപ്പോ ഇതാണ് ഇപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ഹോം പേജ്. ഈ ഹോം പേജിന്റെ ലിങ്ക് ഞാൻ ഈ ചാറ്റ് ബോക്സിൽ ഇടാം. അപ്പൊ ഇപ്പൊ തന്നെ കൂടെ തന്നെ ചെയ്യുന്നവർക്ക് കൂടെ തന്നെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഇപ്പൊ യൂട്യൂബ് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ യൂട്യൂബിന്റെ ടൈമിംഗ് നമ്മൾ അയക്കും ഗ്രൂപ്പിൽ. അപ്പൊ അതിനനുസരിച്ച് ഏത് സമയത്താണ് ക്വിസിനെ കുറിച്ച് പറയുന്നതെന്നുള്ളത് അറിയാം. അപ്പൊ അത് വീണ്ടും കാണണമെങ്കിൽ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റെപ്സ് ഓരോ സ്റ്റെപ്സും എങ്ങനെയാണ് എന്നുള്ളതും കൂടെ നമുക്ക് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ചെയ്താലും മതി. അല്ല ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല എന്നാണെങ്കിൽ ഒരു പേപ്പറിലോ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ അതിനനുസരിച്ച് പിന്നീട് ചെയ്താലും മതി. അപ്പൊ ഇതാണ് നമ്മുടെ ക്വിസ് പേജ്, അതായത് ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ഹോം പേജ്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാനിപ്പോ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഗ്രൂപ്പിലല്ല, ചാറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇപ്പൊ തന്നെ ചെയ്യുന്നവർക്ക് ഇതിന്റെ കൂടെ തന്നെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ആ ചാറ്റ് ബോക്സിൽ ഇട്ട് ഈ സൂമിന്റെ ചാറ്റ് ബോക്സിൽ, ഗ്രൂപ്പിലല്ല, ഗ്രൂപ്പിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ. അപ്പൊ ഇതിൽ ഇട്ടിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് കാണുക. ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റിന്റെ ഹോം പേജ്. അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പോ ഈ കാണുന്ന ഹോം, ഓൾ കോഴ്സസ്, ഫോറം, രജിസ്റ്റർ, ലോഗിൻ, ഇതെല്ലാം ഇവിടെ മൊബൈലിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ഈ അറ്റത്തൊരു 3 വര ഉണ്ടാവും. ആ വര ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാം കാണാം. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ രജിസ്റ്റർ എന്നുള്ളതാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ. അപ്പൊ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മുടെ നെയിമും കോണ്ടാക്ട് ഇൻഫോയും. നെയിം എന്ന് പറയുന്ന സമയത്ത് ഒരു യൂസർ ഐ ഡി എന്ന് പറയുമ്പോൾ നമ്മുടെ പേരിന്റെ കൂടെ @എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആഡ് ചെയ്തിട്ട് ഒരു എന്താ പറയാ ഇനീഷ്യലോ അല്ലെങ്കിൽ ഒരു നമ്പറോ എന്തെങ്കിലും ആയാലും മതി. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിം അത്ര പെട്ടെന്ന് ഓർക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ മെയിൽ ഐ ഡി തന്നെ കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ മെയിൽ ഐ ഡിയോ യൂസർ നെയിമോ കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത കോളത്തിലേക്ക് പോയിട്ട് നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മുടെ പേര്, ഫുൾ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫുൾ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ നെയിമിന്റെ രജിസ്റ്ററിൽ പോയി പിന്നെ നമ്മളിതാ നെയിമിന്റെ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കോണ്ടാക്ട് ഇൻഫോ എന്നുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മുടെ മെയിൽ ഐ ഡിയും ഒരു പാസ്വേഡും. അപ്പൊ ഈ മെയിൽ ഐ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച അതേ മെയിൽ ഐ ഡി തന്നെ ഉപയോഗിക്കാം. അല്ലാതെ പുതിയ മെയിൽ ഐ ഡി എടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ ഏത് മെയിൽ ഐ ഡി ആണോ ഉപയോഗിച്ചത് സെയിം മെയിൽ ഐ ഡി ഉപയോഗിച്ചിട്ട് അതിന്റെ പാസ്വേഡ് ആണെങ്കിലും നിങ്ങളിപ്പോ നമ്മുടെ മെയിലിന്റെ തന്നെ പാസ്വേഡ് വേണമെന്നില്ല. നമുക്ക് ഈ ഭഗവത്ഗീത ക്ലാസ്സിന് ഓർത്ത് വെക്കാൻ എളുപ്പമുള്ള ഇപ്പൊ BG@18 days അല്ലെങ്കിൽ ഭഗവത്ഗീത @18 അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു പാസ്വേഡ് കൊടുത്തിട്ട് സൈൻ ഇൻ ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മൾ പേര് കൊടുത്തു, മെയിൽ ഐ ഡി കൊടുത്തു, ഒരു പാസ്വേഡ് കൊടുത്തു. ഈ പാസ്വേഡ് നിങ്ങൾ ഏതാണോ കൊടുക്കുന്നത് ആ പാസ്വേഡ് ഓർത്തിരിക്കണം. കാരണം ഈ ഫസ്റ്റ് ലെവലിന്റെ ക്ലാസ്സിൽ 18 ക്വിസ് ചെയ്യാനും ശേഷം താല്പര്യമുള്ളവർക്ക് സെക്കൻഡ് ലെവലിൽ പോകുമ്പോൾ അവിടെ നമുക്ക് ക്വിസ് ഉണ്ട്. അതൊക്കെ ചെയ്യാനും ഈ മെയിൽ ഐ ഡിയും പാസ്വേഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഏത് മെയിൽ ഐ ഡിയും പാസ്വേഡാണ് ഉപയോഗിക്കുന്നത് അത് മറക്കരുത്. ഇപ്പൊ നമ്മൾ ഈ വ്യൂ ഓപ്ഷൻ കൊടുത്തു എന്ന് വെച്ച മെയിൽ ഐ പാസ്വേഡ് അവിടെ വരും. അപ്പൊ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കാം. അപ്പൊ രജിസ്റ്ററിലത്തെ സ്റ്റെപ്പ് നമ്മുടെ കഴിയാൻ പോവുകയാണ്. നമ്മൾ ആദ്യം നെയിമും ഡീറ്റെയിൽസും കൊടുത്തിട്ട് ഈ കാണുന്ന 3 ബോക്സസും ടിക്ക് ചെയ്യാം. ഈ 3 ബോക്സും ടിക്ക് ചെയ്തതിന് ശേഷം
ഈ രജിസ്റ്റർ എന്നുള്ള മെറൂൺ കളറിലുള്ള ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ബ്ലൂ കളറിൽ മാറും. നമുക്ക് ഇവിടെ യുവർ മെയിൽ ഐ ഡി ഹാസ് ബീൻ സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മേലെ ഈ ഭാഗത്ത് ഒരു മെസ്സേജ് വരും. അപ്പൊ അതാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. ഇതുവരെ ആർക്കും സംശയമില്ല എന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അവസാനം ചോദിക്കാം. അപ്പൊ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ ലോഗിൻ ചെയ്യണം നമ്മൾ. അപ്പൊ ലോഗിൻ എന്നുള്ളത് ഇപ്പൊ ഇവിടെ ഈ കാണുന്ന പോലെ ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. മൊബൈലിൽ ഇവിടെ 3 വര ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഈ ഓപ്ഷൻസ് എല്ലാം വരും. അതിൽ ലോഗിൻ ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പുതിയ പേജിൽ പോകുന്നു. ആ പുതിയ പേജിൽ നമുക്ക് മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനാണ് വരിക. അപ്പൊ നമ്മൾ അവിടെ ഏത് മെയിൽ ഐ ഡി ആണോ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഏത് യൂസർ ഐ ഡി ആണോ കൊടുത്തിട്ടുണ്ടായിരുന്നത് അതും പാസ്വേഡും ഓർമ്മ വെച്ചിട്ട് അത് അടിച്ചു കൊടുത്തിട്ട് റിമെമ്പർ മീ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാരണം റിമെമ്പർ മീ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഓരോ തവണ നമ്മൾ ഇതിൽ സൈൻ ഇൻ ചെയ്യുമ്പോഴും നമുക്ക് ഈ പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ലോഗിൻ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ കൊടുത്ത ശേഷം വരുന്ന പേജ് നമ്മുടെ പേജാണ്. ഈ ISKCON മംഗളൂരിന്റെ വെബ്സൈറ്റിലുള്ള നമ്മുടെ പേജാണ് പിന്നെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതുവരെയുള്ളതെല്ലാം കോമൺ, എല്ലാവർക്കും കോമൺ ആണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുക, പിന്നെ ലോഗിൻ ചെയ്യുക. ഇപ്പൊ ലോഗിൻ ചെയ്ത് കാണുന്ന സമയത്ത് ഇത് നമ്മുടെ പേജ്. അപ്പൊ ഇവിടെ മൈ അക്കൗണ്ടിന്റെ അവിടെ നമ്മുടെ പ്രൊഫൈലായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ ഈ ലോഗിൻ ചെയ്തതിന് ശേഷം ഇവിടെ എന്റെ പേര് വന്നതുപോലെ തന്നെ നിങ്ങളുടെ പേര് വരണം. അപ്പോഴാണ് അത് നിങ്ങളുടെ അക്കൗണ്ട് എന്നുള്ളതാവുക. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുത്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളിപ്പോ നമ്മുടെ അക്കൗണ്ടിൽ പോയതെങ്കിലും നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് നമ്മുടെ പേരല്ലാതെ നമ്മൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പേരല്ലാതെ വല്ല ആൽഫബറ്റോ അല്ലെങ്കിൽ വല്ല നമ്പേഴ്സോ അങ്ങനെയൊക്കെ ആയിട്ട് ചില സർട്ടിഫിക്കറ്റ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ പേര് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യം രജിസ്ട്രേഷൻ, പിന്നെ ലോഗിൻ, പിന്നെ മൂന്നാമത് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് നമുക്ക് ഇങ്ങനെ വന്നല്ലോ, അതിൽ താഴെ വരുന്ന സമയത്ത് ഈ ഗോ ടു മൈ അക്കൗണ്ട് എന്നുണ്ട്. ഗോ ടു മൈ അക്കൗണ്ടിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ പേരും കാര്യങ്ങളും ഇവിടെ വരും. അപ്പൊ നമ്മളിതാ ഇപ്പൊ ഒരു കോഴ്സിന് രജിസ്റ്റർ ചെയ്തിരുന്ന അങ്ങനെ ഉള്ള ഡീറ്റെയിൽസ് മൊത്തം വരും. ചിലപ്പോൾ തുടക്കം നമ്മൾ ആദ്യം എടുക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം 00 ആയിരിക്കും. കാര്യമാക്കണമെന്നില്ല, നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുക. അപ്പോ മൈ അക്കൗണ്ടിൽ പോയിട്ട് മൈ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയി എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തിട്ട് ഇവിടെ വരുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചു. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചാലും ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചാലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ വരുന്ന പേജില് നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും മെയിൽ ഐ ഡിയും എല്ലാം അടിച്ചു കൊടുത്തത് കൊണ്ട് അത് കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ നമ്മൾ ഈ പേജിൽ മെയിൻ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളത് കറക്റ്റായി കൊടുക്കണം. ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്ന പേര്. അപ്പോൾ ഈ ഡിസ്പ്ലേ നെയിം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് ഏത് ഫുൾ നെയിം ആണോ വരേണ്ടത് ആ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ബാക്കി പാസ്വേഡ് ഒന്നും മാറ്റാൻ നിൽക്കല്ലേ. അത് കഴിഞ്ഞ് നേരെ നമുക്ക് സേവ് ചേഞ്ചസ് കൊടുക്കാം. സേവ് ചേഞ്ചസ് കൊടുത്തതിന് ശേഷം നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇവിടെ കഴിയുന്നു. ഇത്രയും പണികള് ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഈ രജിസ്ട്രേഷൻ, ലോഗിൻ, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റല്, ഇതെല്ലാം ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. നാളെ വൈകുന്നേരം വീണ്ടും മാതാജി ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണിത്. അതിനുശേഷം വരുന്നതെല്ലാം നമുക്ക് ഡെയിലി ഓരോ ദിവസവും ക്വിസ് അറ്റൻഡ് ചെയ്യുന്നതിന് ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇതോടെ കഴിയുന്നു. ഇനി നമ്മൾ എങ്ങനെ ക്വിസ് അറ്റൻഡ് ചെയ്യും? ഈ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമേ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അന്ന് ചെയ്ത രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് കോഴ്സിനുള്ള രജിസ്ട്രേഷൻ ആണ്. നമ്മളിപ്പോ കോഴ്സിന് ആഡായി, വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡായി, ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തു, അതിനുള്ള രജിസ്ട്രേഷൻ ആണ് നമ്മൾ അന്ന് കഴിഞ്ഞത്. ഇപ്പൊ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ചെയ്യുന്നത് നമ്മള് ക്വിസിനുള്ള രജിസ്ട്രേഷൻ ആണ്. രണ്ടും വേറെ വേറെയാണ്. അന്ന് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമുക്ക് ക്വിസ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മള് ഈ അക്കൗണ്ടിൽ നിന്ന് പുറത്ത് ഇപ്പൊ നിങ്ങൾ ചിലപ്പോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണുക.
നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണുന്നുണ്ടാവുക. അതായത് നമുക്ക് ഒരു രജിസ്ട്രേഷനും ചെയ്യാത്ത പോലെ ഇങ്ങനെ കാണും. അപ്പൊ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്ത, ഇല്ലെങ്കിൽ നോട്ട് എൻറോൾഡ് എന്നൊക്കെ കാണിക്കും. ഇപ്പൊ നമ്മൾ ഒരു ക്വിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാതെ, ഞാൻ പറയുന്നത് രജിസ്റ്റർ ചെയ്യാതെ നമ്മൾ ഈ ക്വിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കാണിക്കുക. നോട്ട് എൻറോൾഡ്, ലോഗിൻ ടു എൻറോൾ എന്നൊക്കെ വരും. അപ്പൊ നമ്മൾ വീണ്ടും ഈ രജിസ്ട്രേഷൻ മുതലുള്ള സ്റ്റെപ്പുകൾ തുടങ്ങണം. അപ്പൊ ആദ്യമേ ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ആദ്യം രജിസ്റ്റർ ചെയ്യുക. അല്ലാതെ നമ്മൾ ഇത് വെറുതെ അങ്ങ് ചെയ്താലും നമ്മുടെ അക്കൗണ്ടിൽ ഇത് ഫീഡ് ആവില്ല. ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കത് ചെയ്തിട്ടില്ല എന്നേ കാണിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് രജിസ്റ്റർ, ലോഗിൻ, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റുക. ശേഷം നമ്മൾ ഇത് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇപ്പൊ ഞാൻ പറയാം. ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഓൾ കോഴ്സസ് എന്നുള്ളതിലേക്ക് പോവുക. ഓക്കെ, ഓൾ കോഴ്സസിലേക്ക് പോയിട്ട് ഓൾ കോഴ്സസിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് കോഴ്സസ്, നമ്മുടെ എല്ലാ ISKCON മാംഗ്ലൂരിന്റെ താഴെയുള്ള എല്ലാ കോഴ്സസും നമുക്ക് ഇവിടെ കാണാം. ഇപ്പൊ ഇതിൽ നോക്കിന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days 6 to 10 years കിഡ്സിന്റെ 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കോഴ്സിൽ 5 ലാംഗ്വേജേ ഉള്ളൂ. അതിൽ നമ്മുടെ മലയാളം ഉണ്ട്. അതേപോലെ തന്നെ 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടേതിലും 8 ലാംഗ്വേജിന്റെ കോഴ്സസേ ഉള്ളൂ. കോഴ്സസ് അല്ല, ക്വിസേ ഉള്ളൂ. അതിലും നമ്മുടെ മലയാളം ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോ നമ്മുടെ എല്ലാത്തിലും ഇപ്പൊ മലയാളം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1 നോക്കുന്ന സമയത്ത് 10 ലാംഗ്വേജ് ഉണ്ട്. 10 ലാംഗ്വേജിൽ നമ്മുടെ മലയാളം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ചൂസ് ചെയ്യേണ്ടത് ഈ ഒന്നാമത്തെ വിട്ട്, രണ്ടാമത്തെ വിട്ട്, മൂന്നാമത്തെയാണ് ചൂസ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ കോഴ്സ്, യു അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1. അപ്പൊ അത് പ്രത്യേകം നോക്കി വേണം നമ്മൾ ലോഗിൻ ചെയ്യാൻ, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് മാറി വരും. അപ്പൊ അതില് നമ്മൾ ഈ താഴെ ഒരുപാട് താഴെ സ്ക്രോൾ ചെയ്യേണ്ടി വരും. മൊബൈലിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ താഴെ പോയാലേ ഇത് കാണുള്ളൂ. അപ്പൊ അതില് ഈ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days മലയാളത്തിലെ ഈ നമ്മുടെ ഫോട്ടോ, ഭഗവാന്റെ ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്വിസ് പേജ് ഓപ്പൺ ആകും. ഇതാണ് നമ്മുടെ ക്വിസ് പേജ്. ഇപ്പൊ ഇതെല്ലാം ചെയ്തത് കൊണ്ടാണ് ഇവിടെ എല്ലാം ഈ ഓറഞ്ച് കളറിൽ കാണുന്നത്. ഇതിപ്പോ ഇവിടെ ഒരു റൗണ്ട് ഓറഞ്ച്, ഇവിടെ ഒരു റൗണ്ട് സർക്കിള്, ഇവിടെ കംപ്ലീറ്റ് എന്നൊക്കെ കാണിക്കുന്നത് നമ്മൾ ഇത് ചെയ്തത് കൊണ്ടാണ്. ഇപ്പൊ ചെയ്യാത്ത ഒരു ക്വിസാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കാണുക. ഇപ്പൊ നിങ്ങൾ മലയാളം ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുക. അതായത് ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. ഇവിടെയും ബ്ലാങ്ക് ആയിരിക്കും, 0% കംപ്ലീറ്റ് എന്ന് കാണിക്കും. ഈ 18 അധ്യായങ്ങളും ഇങ്ങനെ ഇതായി കണ്ടോ, ഈ ഗ്രേ കളർ സർക്കിൾ മാത്രമേ കാണുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾ ഈ ലെവൽ ക്വിസസ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മൾ മലയാളം എടുക്കുന്ന സമയത്ത് ഇന്ന് നമ്മൾ 2 ക്വിസ് ചെയ്യണം. ഒന്ന് ഈ ഡേ 0 മലയാളവും, പിന്നൊന്ന് ചാപ്റ്റർ 1 മലയാളവും. കാരണം ഡേ 0 എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, അത് ഞാനിപ്പോ ലിങ്ക് ഞാനിപ്പോ ചാറ്റ് ബോക്സിൽ ഇടാം. അതേസമയം ചാറ്റിൽ കുറെ ക്വയറീസ് വരുന്നുണ്ട്, നമുക്കത് ആൻസർ ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്. നമ്മള് ഇപ്പൊ ആദ്യം നമ്മള് ISKCON രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഫേസ്ബുക്ക് പേജ് നമ്മൾ ലൈക്ക് ചെയ്തിട്ടുണ്ടോ, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ ഞാൻ ആ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ഗ്രൂപ്പിൽ ഇടാം, ഇപ്പോഴും ഞാൻ നമ്മുടെ ഈ ചാറ്റ് ബോക്സിലും ഇടാം. അപ്പൊ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാം. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അതിൽ എല്ലാ അപ്ഡേഷൻസും വരും. അപ്പൊ നമുക്കത് ഇപ്പൊ ഈ അടുത്ത ബാച്ച് എപ്പോഴാണ് തുടങ്ങുന്നത്? ഇതിപ്പോ 29th ബാച്ചാണ്. നമ്മുടെ 30th ബാച്ച് എപ്പോഴാണ് തുടങ്ങുന്നത്? ഇത് കണ്ടോ, 29 ബാച്ചിന്റെ പോസ്റ്ററാണ്. അപ്പൊ അതുപോലെ നമ്മുടെ ISKCON മാംഗ്ലൂരിന്റെ എല്ലാം ദാമോദര മാസമാണിത്, അതിന്റെ കാര്യങ്ങള്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും അപ്ഡേഷൻ വരുന്നത് കൊണ്ട് തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ പേജിൽ പോയി നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കണം. അപ്പൊ അതിന്റെ കാര്യമാണ്. ഈ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് ഒക്കെ ഞാൻ അയച്ചു വിടാം ഇപ്പം മെസ്സേജ് ഗ്രൂപ്പില്. പിന്നെ ഇത് നമ്മുടെ ISKCON മാംഗ്ലൂരിന്റെ യൂട്യൂബ് ചാനലാണ്. ഇതും ഞാന്
ഇതും ഞാൻ ഗ്രൂപ്പിൽ അയച്ചു വിടാം. ഇതിന്റെ ലിങ്കും ഞാൻ ഗ്രൂപ്പിൽ അയച്ചു വിടാം. ഇപ്പൊ ചാറ്റ് ബോക്സിൽ ഇടാം. യൂട്യൂബ് ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇപ്പൊ നമ്മുടെ ഈ നടക്കുന്ന ക്ലാസ് ബാച്ച് 29 ഭഗവത്ഗീത മലയാളം 9 PM ചാപ്റ്റർ 1 ഇതിന്റെ ലൈവ് പോകുന്നത് നമുക്ക് യൂട്യൂബില്, അതായത് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാത്തവർക്ക് ഇല്ലെങ്കിൽ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ കോഴ്സ് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നമ്മുടെ ISKCON മാംഗ്ലൂരിന്റെ എല്ലാ അപ്ഡേഷൻസും ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ കാണും. ഇപ്പൊ ഹിന്ദി ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ലൈവ് പോവുകയാണ്. പിന്നെ അതിനൊക്കെ പുറമെ നമ്മുടെ എല്ലാ അപ്ഡേഷൻസ് എന്ന് പറയുന്ന കൂട്ടത്തില് ഭാഗവതം ക്ലാസ്, രാവിലെ ഭാഗവതം ക്ലാസ്സിന്റെ അപ്ഡേഷൻ ഉണ്ട്. പിന്നെ ആരതി ഡെയിലി രാവിലെ 4:30 ബ്രഹ്മമുഹൂർത്തത്തില് ആരതി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആരതിയുടെ വീഡിയോ, അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ISKCON മാംഗ്ലൂരിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാംസിന്റെയും ഇപ്പൊ ഇതിന്റെ ഇന്നത്തെ ആരതി 17ന്റെ ആരതി ഇപ്പൊ 14 മണിക്കൂർ, അത് ഇന്ന് രാവിലത്തെ ആരതിൻ്റെതാണത്. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാ അപ്ഡേഷൻസും വരുന്നത് കൊണ്ട് നമുക്കിത് ക്ലാസ്സിൽ തന്നെ കയറണം എന്നില്ല, ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും കാണാം. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനത്തെ ചില ചോദ്യങ്ങളാണ് ഇതിൽ ചോദിച്ചിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഇത് എടുത്തു എന്ന് വെച്ചാൽ ISKCON മംഗളൂരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? iskonmangaluru.com. അപ്പൊ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ പച്ച കളറിൽ തെളിയും, അല്ല എന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ ഒരു ലൈൻ വരും. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്. യൂട്യൂബ് ചാനൽ, യെസ് യൂട്യൂബ് ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഫേസ്ബുക്ക് പേജ് ചെയ്തിട്ടുണ്ടോ? പിന്നെ യെസ് ഫേസ്ബുക്ക്. പിന്നെയുള്ള ചില ചോദ്യങ്ങൾ, ഒരു ചോദ്യം ഞാൻ കാണിച്ചു തരാം. പിന്നെയുള്ള ചില ചോദ്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ബേസിക് മാനേഴ്സ്, നമ്മൾ ഒരു ഗ്രൂപ്പിലുള്ള സമയത്ത് നമുക്ക് ചില ബേസിക് ആയിട്ടുള്ള ചില മാനേഴ്സ് ഉണ്ട്. ഇപ്പൊ ഈ കോഴ്സ്, ക്ലാസ്, സമയമാറ്റങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? ഗ്രൂപ്പിലെ അഡ്മിൻ, വാട്സപ്പ് വഴി, മീറ്റിംഗ്, കോഴ്സ്, ഇതെല്ലാം ഉത്തരം മുകളിലുള്ളവയെല്ലാം എന്നാണ്. ഇതുപോലെ തന്നെ അടുത്ത ചോദ്യത്തിനും ഇതുപോലെ ഗ്രൂപ്പിൽ നമ്മൾ ചെയ്യേണ്ട ബേസിക് മാനേഴ്സ്, ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ക്ലാസ്സിൽ പാലിക്കേണ്ട മര്യാദകൾ. അപ്പൊ അതിനെല്ലാം കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം കൊടുത്തിട്ട് ഡേ 0 ക്വിസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡേ 1 ക്വിസിലോട്ട് പോകണം. ഡേ 0 ക്വിസ് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതിലൊട്ടും ടെൻഷൻ ആവാനില്ല. ഇന്നത്തെ ക്വിസ്, അതായത് മാതാജി ഇപ്പൊ എടുത്ത ക്ലാസ്സിന്റെ ക്വിസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ ഈ ഡേ 1 ചാപ്റ്റർ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തെ ക്വിസ് വരും. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതാ മെറ്റീരിയൽസ്, ഇവിടെ ലെസൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ക്വിസിലോട്ട് പോവാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. സ്റ്റാർട്ട് ക്വിസ് കൊടുത്താൽ ക്വസ്റ്റ്യൻസ് വരും, നമുക്ക് അതിന് ഉത്തരം എഴുതാം. ഈ ചെക്ക്, ഇപ്പൊ നമ്മളൊരു തെറ്റാണോ ശരിയാണോ എന്താണെങ്കിലും നമ്മൾ അവിടെ ഒരു ഉത്തരം കൊടുക്കുന്ന സമയത്ത് നമുക്ക് തൊട്ട് താഴെ തന്നെ നമുക്ക് അതിന്റെ വിശദീകരണം വരും. ഈ ഉത്തരം കറക്റ്റ് ആണോ തെറ്റാണോ, എന്തുകൊണ്ട് കറക്റ്റ് ആണ്, ഏത് ശ്ലോകത്തിലാണ് അതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് 1.20 പറയുന്നത്. 1ാമത്തെ അധ്യായത്തിലെ 20ാമത്തെ ശ്ലോകത്തിലാണ് പറയണമെന്നുള്ളത് അതിന്റെ എക്സ്പ്ലനേഷനോട് കൂടെ വരും. അതുകൊണ്ട് നമുക്ക് ക്വിസ് ചെയ്യുമ്പോൾ വീണ്ടും, ഇതിപ്പോ നമ്മൾ ചെയ്തു, നമുക്ക് 70 മാർക്കേ കിട്ടിയുള്ളൂ എങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യാം. കാരണം ഓരോ ചാപ്റ്ററിലും നമുക്ക് 80% മാർക്ക് വേണം, 8 ചോദ്യങ്ങൾ കറക്റ്റ് ആവണം. അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്ത് 80 മാർക്ക് കിട്ടുന്ന പോലെ ചെയ്യാം. പിന്നൊരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇവിടെ നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയില്ല, ഇപ്പൊ മാതാജി എടുത്തു തന്നത് കഴിഞ്ഞു, ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ മെറ്റീരിയൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഇങ്ങനെ ചാപ്റ്റർ 1 മലയാളം, അങ്ങനെ ഓരോ ചാപ്റ്ററിലും ഉണ്ട്. ഇപ്പൊ 2ാമത്തെ ചാപ്റ്റർ എടുത്തു എന്ന് വെച്ചാൽ നമുക്ക് മെറ്റീരിയൽസ് ക്ലിക്ക് ചെയ്ത ചാപ്റ്റർ 2 മലയാളം. അപ്പൊ അങ്ങനെ എല്ലാത്തിന്റെയും ലെസൺ കൊടുത്തിട്ടുണ്ട് അവിടെ, മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് അവിടെ, സ്റ്റഡി മെറ്റീരിയൽ. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ സ്ലൈഡ്, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാം ഇതില് ഇപ്പൊ ഇന്ന് ക്ലാസ് എടുത്തതിന്റെ കാര്യങ്ങളെല്ലാം അതിലുണ്ടാവും. ശ്ലോകങ്ങളുടെ വിവർത്തനങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനും എല്ലാം ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ചിട്ട് അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ പഠിക്കാം. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്ത് 18 അധ്യായങ്ങളും ചെയ്യണം. ഈ 18 അധ്യായങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഓരോ ചെയ്ത അധ്യായത്തിന് ചുറ്റും ഈ ഓറഞ്ച് കളറിലുള്ള ഒരു സർക്കിൾ വരും.
ആ ഓറഞ്ച് കളറിലുള്ള സർക്കിൾ വന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മൾ അത് ചെയ്തു എന്നാണ്. ഈ ഓറഞ്ച് സർക്കിൾ വരും. അതുപോലെ തന്നെ ഇവിടെ പ്രോഗ്രസ് കൂടി കൂടി വരും. 100% ആവുന്ന പോലെ ഇങ്ങനെ ഡെയിലി ഇന്ന് 18% ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടി കൂടി വരും. ഇതെല്ലാം ചെയ്തു. ഇപ്പൊ നമ്മളെല്ലാം ചെയ്ത് എല്ലാത്തിലും ഓറഞ്ച് ടിക്ക് വന്നു എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാം. നമ്മൾ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയി കിടക്കും. ഈ ഡൗൺലോഡ് ബട്ടൺ അമർത്തിയാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഓക്കെ ആയി. അപ്പൊ അതാണ് ക്വിസ് ചെയ്യാനും അതിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള പരിപാടി. ഓക്കെ. പിന്നെ നമുക്ക് ഒരു പക്ഷേ നമുക്ക് 80 മാർക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ ഇതിലൊരു എക്സാമ്പിൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വെറും ഗ്രേ സർക്കിൾ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ ചെയ്യാതെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പറ്റില്ല. ഇവിടെ പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് വരും. അപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞതിന് ശേഷം മാത്രം രണ്ടാമത്തെ അധ്യായം ചെയ്യുക. അതുപോലെ തന്നെ മാതാജി ഇന്ന് ഒന്നാമത്തെ അധ്യായം എടുത്തതിന് ശേഷം മാത്രം ഒന്നാമത്തെ ചെയ്യുക. അതായത് 18 ദിവസം കൊണ്ട് 18 ക്വിസ് ചേർക്കുക. അല്ലാതെ എല്ലാം കൂടെ ധൃതി പിടിച്ച് തീർക്കണം എന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ക്വിസിനെ കുറിച്ചുള്ള കാര്യങ്ങള്. ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പോ ഗ്രൂപ്പ് ചാറ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. ക്വിസ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് മതി, ക്വിസ് സ്റ്റാർട്ടിങ് നാളെ മുതൽ മതി. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. കാരണം ഇതിപ്പോ മാതാജി നാളെ രണ്ടാമത്തെ അധ്യായം എടുക്കുമ്പോഴേക്കും നിങ്ങൾ ഇന്നത്തെ അധ്യായം തീർക്കുകയാണെങ്കിൽ അത്രയും സൗകര്യം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞുകൂടി വരുമല്ലോ. അപ്പൊ അതിന് അങ്ങനെ നിൽക്കാതെ അന്നന്ന് ചെയ്തു തീർക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീകല മാതാജിയുടെ നമ്പർ തരും മാതാജി. വാട്സാപ്പിലേക്ക് ആഡ് ചെയ്യാം മാതാജി. ശ്രീകല മാതാജി ഫോൺ നമ്പർ തരൂ. എന്നാ വാട്സാപ്പിലേക്ക് ആഡ് ചെയ്യാം മാതാജി. ആരോ വാട്സാപ്പിൽ ആഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. നമ്പർ അയച്ചിട്ടുണ്ട് മാതാജി. ശ്രീകല മാതാജി അയച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ ചാറ്റിൽ ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ക്വിസ് ചെയ്യുന്നതിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് 1 മണിക്കൂർ ഓപ്പൺ ആയി കിടക്കുന്നുണ്ടാവും. അപ്പൊ ഗ്രൂപ്പിൽ ചോദിക്കാം എന്ത് സംശയം ഉണ്ടെങ്കിലും. അതിനു പുറമെ എന്റെ നമ്പർ, നമ്മുടെ അഡ്മിൻസിന്റെ നമ്പർ, എല്ലാവരുടെയും നമ്പർ അതിലുണ്ട്.